കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ നമുക്ക് കൃഷ്ണ പ്രാർത്ഥനയിലേക്ക് ഹരേ കടക്കാം. ഹരേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തഥാദിസഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരും വൈഷ്ണവംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ. നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ. ഗുരുദേവ് കി ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് 13ാമത്തെ മന്ത്രം അല്ലേ. അപ്പൊ നമ്മൾ പറഞ്ഞു 11, 12, 13 അല്ലെ. ഇത് ഒരേ രീതിയിലുള്ള മന്ത്രങ്ങളാണ്. അതുപോലെ തന്നെ 9, 10, 11 അതും ഒരേ രീതിയിൽ. ഒന്ന് വിദ്യ ഇതില് സംഭൂത അസംഭൂത എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. അതായത് നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ അല്ലെ, ഭഗവാനായിട്ട് വരുമ്പോൾ സംഭൂത എന്നുള്ള പോയിന്റിലേക്ക് വരും. അസംഭൂതം ഭഗവാൻ അല്ലാത്തത് എന്തോ, ഏതൊരു ആത്മീയബോധം ഭഗവാൻ അല്ലാത്തത് എന്തൊക്കെ അത് അസംഭൂത എന്ന് പറയും. അതായത് ചുരുക്കി പറഞ്ഞാല് അതിദൈവങ്ങള്.
നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദേവന്മാരെന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പൊ ഇതെന്താണ്, ദേവന്മാരായാലും അതേപോലെ തന്നെ നിർവിക്തവാദികൾ, ഭഗവാന് രൂപമില്ല എന്നൊക്കെ ചിന്തിക്കുന്നൊക്കെ ഒരേ തട്ടിൽ തന്നെയാണ് വരുന്നത്. അവരെന്താണ്, അത് എപ്പോഴും കനത്ത കൂരിരുട്ടിൽ തന്നെയാണ്. ആത്മീയിലേക്ക് അവർ തീർച്ചയായിട്ടും ഉയരില്ല. അവർ വീണ്ടും വീണ്ടും ആ തെറ്റായ വഴിയിൽ കൂടെ അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പറയുന്നത്. അപ്പൊ 13ാമത്തെ മന്ത്രവും പറയുന്നത് അതേപോലെ തന്നെയാണ്. അന്യാത് ഏവഹുർ അസംബാദ് അന്യാത് ആഹുർ അസംബാദ് ഇതി ശുശ്രുതമതീരീണം യേനസ്തത് വിജചക്ഷീരേ അന്യാത് ഏവഹു സംഭവാത് അന്യാത് ആഹുർ അസംഭവാത് ഇതി ശുശ്രുമതീരീണം യേനസ്തത് വിജചക്ഷീരേ. അതിൽ പറയുന്നത്, വിവർത്തനത്തിൽ പറയുന്നത്, സർവകാരണങ്ങൾക്ക് ആദികാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലം ലഭിക്കുമെന്ന് ഉന്നതാധികാരികളുടെ വ്യക്തികൾ വ്യക്തമായ വിവരണങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ മന്ത്രവും ഇത് തന്നെയാണ് പറഞ്ഞത്. ഒന്ന്, ഭഗവാനെ ആരാധിക്കുക. ഭഗവാനെ ആരാധിച്ചാൽ ഒരു ഗുണം കിട്ടും. അല്ല, ഭഗവാൻ അല്ലാത്തിന് എന്തിനെ ആരാധിച്ചാൽ വേറൊരു ഗുണം കിട്ടും. രണ്ടും ഭക്തി തന്നെയാണ്. പക്ഷെ എന്താണ്, ഭഗവാൻ പരമാണ് പരിപൂർണ ഭക്തി, വേറെ അത് ഭക്തി തന്നെയാണ്, അതിന് വേറെ ഫലം കിട്ടും. അതാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മള് 11ാമത്തെ മന്ത്രം നോക്കിക്കഴിഞ്ഞാലും ഇത് തന്നെ കാണാം. 11ാമത്തെ മന്ത്രം എടുത്തിട്ട്, ബുക്കുള്ളവർ എടുക്കുക. 11ാമത്തെ മന്ത്രം എടുത്താക്ക. 11 13 ഏതാണ്? ഒരു സെക്കൻഡ്. അന്യാദ്യാഹോര സമ്പാദ്. ഓക്കെ, 10ാമത്തെ മന്ത്രം 13ാമത്തെ മന്ത്രം ഒരേപോലെ ആയിരിക്കും. 10ാമത്തെ മന്ത്രം എടുത്ത് നോക്കിയേ, ആരും ബുക്കുള്ളവരൊന്നും നോക്കിയേ. 10ാമത്തെ മന്ത്രം എടുത്ത് നോക്കിയേ. അതിൽ 10ാമത്തെ മന്ത്രം അന്യാത് ഏവഹുർ വിദ്യ അന്യാത് ആഹുർ അവിദ്യ ഇത് ശിശ്വമധീരാണം വിജചക്ഷീരേ. 13ാമത്തെ മന്ത്രവും അത് തന്നെയാണ്, അന്യാത് ഏവഹു അസംഭവാത്. അപ്പൊ ആകെപ്പാടെ ഒരു വേർഡ് മാത്രം വ്യത്യാസം വരത്തുള്ളൂ. ഒന്ന് വിദ്യ അവിദ്യ. 13ാമത്തെ മന്ത്രത്തിൽ വന്നപ്പോ സംഭവാത് അസംഭവാത്, ഇതുള്ള വ്യത്യാസം. മറ്റേത് വിദ്യയും അവിദ്യനെയും പറ്റി പറയണേ. ഇവിടെ എത്തുമ്പോൾ എന്താണ്, സംഭവാത് അസംഭവാത് എന്ന് പറയണം. ദേവന്മാരെ പറ്റി പറയണം. ദേവന്മാരും ദേവന്മാരല്ലാത്തത്, ഭഗവാനും ഭഗവാനും എന്തൊക്കെ, അതാണ് ഇതിൽ പറഞ്ഞിരുന്നത്. അപ്പൊ ഇത് നമുക്കിപ്പോ മനസ്സിലായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഇതിലും എന്ത് തന്നെയാണ്, ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ദേവന്മാരുടെ ഫലം കിട്ടും. അല്ല, ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ഫലം കിട്ടും. സർവകാരണങ്ങൾക്ക് ആദിമ കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും. അപ്പൊ ഫലം ഏതാ കിട്ടണം? ഒരു തരത്തിൽ. എങ്ങനെയാണ്? ഭഗവാനിൽ നിന്ന് അതിന് ഭക്തി മാത്രം അവിടെ നിന്ന് കിട്ടാം. പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലും ഫലം ലഭിക്കുമെന്ന് ഉന്നതാധികാരികൾ വ്യക്തമായ വിവരണങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്, വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ക്ലിയർ ആണ്. നമുക്ക് ഏത് ഡയറക്ഷനിലേക്ക് നമുക്ക് പോവാം. നമ്മൾക്ക് ചോയ്സ് ഉണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ചോയ്സ് ഉണ്ട്. നമുക്ക് പരിപൂർണ ഭക്തിയിലേക്ക് പോവാം. നമുക്ക് കുറെ ചോയ്സ് ഉണ്ട്, ചെറിയ ചോയ്സ് അല്ല ഉള്ളത്. ശരിക്കും എന്തൊക്കെ ആരെങ്കിലും അറിയാം എന്തൊക്കെ ചോയ്സ് ഉണ്ട് നമുക്ക് ജീവിതത്തിൽ? അറിയില്ലെന്ന് പറയാം. നമ്മുടെ ചോയ്സസ് ഒക്കെ എന്തൊക്കെയാണ്? നമുക്ക് കുറെ പഠിച്ചില്ല. നമ്മുടെ ചോയ്സസ് ഒക്കെ എന്താണ്? ചോയ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ല നമ്മള്? ഒന്നാമത്തെ കൃഷ്ണനെ ആരാധിക്കാം, അതല്ലെങ്കിൽ അന്യദൈവങ്ങൾ ഉപവസിക്കാം. പിന്നെ അതിപ്പോ നമ്മൾ പറഞ്ഞ പോയിന്റ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് നമുക്കുള്ളത്? നമുക്ക് ദുർഗാദേവിനെ ആരാധിക്കാം. അതെ, ഭൗതിക ഇതൊന്നുമില്ലാതെ നമുക്ക് ജീവിക്കാം, അല്ലേ? അതെ, നമുക്ക് ജീവിക്കാം. ഇവിടെ നിരീശ്വരവാദിയായിട്ട് ജീവിക്കാൻ പറ്റില്ല നമുക്ക്? ജീവിക്കാം അല്ലെ? അപ്പൊ നിരീശ്വരവാദിയായിട്ട് ജീവിക്കാൻ പറ്റും. അല്ല, നമുക്ക് ഭക്തന്റെ പലതലത്തിൽ നമുക്ക് പോകാൻ പറ്റും, അല്ലേ? എന്ന് പറയുമ്പോ സുഹൃതിയുടെ കൂട്ടത്തിൽ പോവാം, അതിന് താഴെയുള്ള കൂട്ടത്തിൽ പോവാം. പിന്നെ സിദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അല്ലെ? സിദ്ധി പലതരം സിദ്ധികൾ നാം പറഞ്ഞിട്ടില്ല അല്ലെ? പലതരം സിദ്ധികളുണ്ട്. ആ സിദ്ധിക്ക് വേണ്ടി പോവാ. നമുക്കൊന്നും വേണ്ട, ഇതാണ് ലോകം, ഭൗതികം മാത്രം ചിന്തിച്ച് ജീവിക്കാം. പിന്നെ ഭക്തിയിലേക്ക് കടക്കുമ്പോ തന്നെ മൂന്ന് സെക്ഷനായിട്ട് തിരിക്കാം നമുക്ക്. ഏതൊക്കെയാണ്? സാത്വഗുണത്തിലുള്ള ദേവന്മാരെ ആരാധിക്കാം. അതേപോലെ തന്നെ
രജോ ഗുണമുള്ള ദേവന്മാരെ ആരാധിക്കാം, തമോ ഗുണമുള്ള ദേവന്മാരെ ആരാധിക്കാം. അവിടെ ഇത്രയധികം ചോയ്സുകൾ നമുക്കുള്ളത്. നമുക്ക് ഇതൊന്നില്ലെങ്കിലും നമുക്ക് നിരീശ്വരവാദിനെ പോലെ ജീവിക്കാം, നോ പ്രോബ്ലം. അല്ല നമുക്ക് താമസ ഗുണമാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ താമസമുള്ള ദേവ സങ്കല്പങ്ങൾ പ്രേതാരാധന കതിര് വരുന്നതാണ്. അതിന്റെ അപ്പുറത്തേക്ക് വരുമ്പോ രജോ ഗുണമുള്ള ദേവന്മാരെ ആരാധിക്കാം. അതേപോലെ തന്നെ സാത്വഗുണമുള്ള ദേവന്മാരെ ആരാധിക്കാം. നമുക്ക് പിന്നെ സിദ്ധികൾക്ക് വേണ്ടി ആരാധിക്കാം, പലതരം സിദ്ധികൾ ലഭിക്കാൻ വേണ്ടി ആരാധിക്കാം, പല ദേവത സങ്കല്പത്തെ സിദ്ധിക്ക് വേണ്ടി മാത്രം ആരാധിക്കാം. എല്ലാം നമുക്ക് മുക്തിക്ക് വേണ്ടി ആരാധിക്കാം. മുക്തി ഫിനിഷ്, മുക്തി എന്നുള്ള ലെവലിലേക്ക്. പിന്നെ ഭഗവാനെ രൂപമില്ല, നിർവിക്തവാദി, അതായത് രൂപമില്ലാത്ത രീതിയിൽ ആരാധിക്കാം. പിന്നെ ഭഗവാന് വേണ്ടി ആരാധിക്കാം. ഇത്രയും ചോയ്സാണ്, നമ്മുടെ ഓപ്ഷനാണ് ഏതെടുക്കാന്നുള്ളത്. അപ്പൊ പറഞ്ഞു തരുന്നത് ഇതാണ് ഏറ്റവും ബെറ്റർ. ഇപ്പൊ നമ്മള് പഠിക്കാൻ പോകും, പല കോഴ്സ് പറയുമ്പോൾ എല്ലാത്തിനും നെഗറ്റീവ് പോസിറ്റീവ് പറഞ്ഞ് ലാസ്റ്റ് ഇതാണ് ബെറ്റർ, നമുക്ക് സൂട്ട് ഇതാണ്, മനുഷ്യജന്മത്തിൽ സൂട്ട് ആയിട്ടുള്ളത് ഇതാണ് ചെയ്യേണ്ടത്, പിന്നെ നമുക്ക് ഏത് വേണമെങ്കിലും പഠിക്കാം എന്നത് പറഞ്ഞ പോലെയാണ് ഇതിൽ പറയുന്നതും ഇത് തന്നെയാണ്. ഭഗവാനെ ആരാധിക്കുന്നുണ്ട് ഒരു ഗുണം കിട്ടും, ഭഗവാനല്ല ആരാധിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ വേറൊരു ഗുണം കിട്ടും. ഇനി ഭക്തി തന്നെ നമുക്കറിയാം പല സ്റ്റെപ്പുകളുണ്ട് അല്ലെ, പല ഭാവങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മാധുര്യഭാവത്തിലോ അല്ലെങ്കിൽ ദാസ്യഭാവത്തിലോ അങ്ങനെ ഏത് ഭാവത്തിലും നമുക്ക് കടക്കാം. അപ്പൊ അത് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ്, അതായത് ഹനുമാൻ സ്വാമി ശ്രീരാമസ്വാമി ശരീരം വെടിയുന്ന സമയം ഉണ്ടല്ലോ, ശരീരം വെടിയുന്ന സമയത്ത് ശ്രീരാമസ്വാമി വെടിയെന്ന് ഹനുമാന് മനസ്സിലാവണം. അപ്പൊ ഒട്ടും സമ്മതിക്കുന്നില്ല, അതായത് യമദേവനടക്കം വരാൻ പറ്റില്ല, യമദേവൻ കടന്നിട്ട് വേണം. അങ്ങനെ ഹനുമാൻ സ്വാമിനോട് കേട്ടിട്ടുണ്ടോ കഥ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പറ, കേട്ടിട്ടുണ്ടെങ്കിൽ. ജസ്റ്റ് ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ അന്ത്യം അല്ലെങ്കിൽ എങ്ങനെയാണ് ശരീരം വെടിയെന്നുള്ളത് സരയൂ നദിയില് സരയൂ നദിയിലാണ് ജലസമാധി ആവണാണ്. ജലസമാധിയാണ്. അപ്പൊ അതിന്റെ ജസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമിയുടെ ഇതെന്ന് പറഞ്ഞു, നമ്മൾ ദാസഭക്തി എന്ന് പറഞ്ഞു നമ്മൾ പല തലങ്ങളിലേക്ക് വരുന്നു പറഞ്ഞത്. അപ്പൊ ഭഗവാനെ ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല ഹനുമാൻ സ്വാമിക്ക്. അങ്ങനെ ഹനുമാൻ സ്വാമി അതായത് ശ്രീരാമസ്വാമിക്ക് മനസ്സിലാവണം എനിക്ക് എന്റെ ശരീരം വെടിയേണ്ട സമയമായി. സരയൂ നദിയിലേക്ക് ഇറങ്ങി പോവുക ചെയ്യുന്നത്. അതന്നെ, സരയൂ നദിയിൽ ഇറങ്ങി പോകണം. അപ്പൊ അതിന് മുന്നേ കഥ എന്ന് പറയുന്നത്, അങ്ങനെ ഹനുമാൻ സ്വാമി നിൽക്കുന്നിടത്തോളം കാലം യമദേവൻ അടക്കം വരില്ല അവിടേക്ക്. കാരണം ഹനുമാൻ സ്വാമിനെ വധിച്ചതിന് ശേഷം അവിടേക്ക് യമദേവനെ കടത്തി വിടുള്ളൂ. കാരണം അത്രയും പവർഫുൾ ആണ് ഹനുമാൻ സ്വാമി. അപ്പൊ ഹനുമാൻ സ്വാമി നിൽക്കുന്നിടത്തോളം കാലം ഇത് നടക്കില്ല. അങ്ങനെ കാരണം ഇത് ഭഗവാൻ ഇത് വിടേണ്ട സമയമായി, ശരീരം വെടിയേണ്ട സമയമായി. അമ്മ ഹനുമാൻ സ്വാമിനെ പിടിക്കാണ്. എന്നിട്ട് തന്റെ കയ്യിലൊരു മോതിരം ഒരു വെള്ളത്തിലിടാം. എന്നിട്ട് പറഞ്ഞ എനിക്ക് ആ മോതിരം എടുത്തു തരണം എന്ന് പറയാം. അങ്ങനെ ഹനുമാൻ സ്വാമി വളരെ ചെറുതായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങാണ്. അങ്ങനെ ഇറങ്ങി പോകുമ്പോ പാതാളത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വാസുകിയും അങ്ങനത്തെ ഉള്ള എല്ലാവരെയും കണ്ട് ലാസ്റ്റ് അവിടെ ചെല്ലുമ്പോ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാല് കുറേ മോതിരങ്ങളാണ്. ഒരു മോതിരമല്ല, അനേകം മോതിരങ്ങളാണ് അവിടെ കാണുന്നത്. കാരണം പല യുഗങ്ങളിലും ഇതേപോലെ തന്നെ ഭഗവാൻ ശരീരം വെടിയേണ്ട സമയമാകുമ്പോ ഇതേപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് ഇത് വരുന്നുണ്ട്, എന്താ പറയുക, പരീക്ഷണങ്ങൾ. ഹനുമാൻ സ്വാമിക്ക് മോതിരം കൊടുക്കുന്നുണ്ട്, മോതിരം തപ്പി വരുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ അതിൽ ഏത് മോതിരാണെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും മോതിരം കൊണ്ട് ചെല്ലാണ്. പിന്നെ ഭഗവാൻ ഭഗവാനെ പിന്നെ ഹനുമാൻ സ്വാമിനെ അനുഗ്രഹിക്കുകയാണ്. കാരണം എന്താണ്, നീ ചിരഞ്ജീവി, രാമ എന്നുള്ള ശബ്ദം ഉള്ളിടത്തോളം കാലം നീ ഇവിടെ നിന്ന് നിൽക്കുന്നു പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. അപ്പൊ പറഞ്ഞു ഞാൻ പറഞ്ഞു പോയിന്റ് ഇത്രേ ഉള്ളൂ. കാരണം ആ ദാസഭാവം, അങ്ങനെ പല ഭാവത്തിലേക്ക് നമുക്ക് കടക്കാം. അതേപോലെ തന്നെ മാധുര്യഭാവത്തിലാണെങ്കിലും ദാസ്യഭാവത്തിലാണെങ്കിലും സാഖ്യഭാവത്തിലാണെങ്കിലും ഇത് ഭക്തിയുടെ പിന്നെ അടുത്ത ലെവല് സഖിമാരെ അവസ്ഥ എത്തുമ്പോൾ അവിടെ എത്തുമ്പോൾ വീണ്ടും വെറൈറ്റി വീണ്ടും വരികയാണ്. ഭഗവാന്റെ ഏത് ഇപ്പൊ മയിൽപീലി ആവണോ അല്ലെങ്കിൽ എന്താണ് ഓടക്കുഴലാവണോ, ഇങ്ങനത്തെ ഒക്കെ സമുദ്രമാണ് ഭഗവാന്റെ ലെവല്. അപ്പൊ അതാണ് പറഞ്ഞത്, ഭക്തി എന്ന് പറയുന്നത് പല തലങ്ങളുണ്ട് ഇതിൽ. ഒന്നും ചെയ്യാത്തവനും ഇവിടെ നിലനിൽക്കും, പക്ഷെ അവൻ അങ്ങനെ തന്നെ നിലനിന്ന് പോകും. ഉയർന്നു പോകുമ്പോ പല കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതാണ് പറഞ്ഞ ജനറൽ ആയിട്ട് ഒറ്റ ഡിവിഷൻ ആണ്. ഒന്ന് ഏതാ,
ഫസ്റ്റ് ഭഗവാൻ, ബാക്കിയെല്ലാതും വേറെ സൈഡ്. അതിൽ ഇതെല്ലാതും വരും. മുക്തിയും വരും, സിദ്ധിയും വരും, അതേപോലെ തന്നെ ദേവന്മാരെ ഉപാസനകളൊക്കെ ഇതിൽ വരും. പക്ഷെ എൻ്റർലി ഡിഫറെന്റ് ആണ് ഏതാണ് ആധ്യാത്മിക ലോകം, അതന്നെ ഭഗവാന്റെ ലോകം. അതിൽ അനവധി വൈവിധ്യങ്ങളുണ്ട്. ഈ ഭൗതിക ലോകത്തിൽ കാണുന്നത് പോലെ അനവധി വൈവിധ്യങ്ങൾ അവിടെയും കാണാൻ പറ്റും നമുക്ക്. അതാണ് മനസ്സിലാക്കേണ്ടത്. അത്രയും ഉയർന്ന ഒരു കാര്യമാണ് ആത്മീയ ലോകം. അതാണ് ജനറൽ ആയിട്ട് ഒറ്റ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇത് വേറെ അത് വേറെ. ഈ സിദ്ധി കിട്ടുന്നതും മുക്തി കിട്ടുന്നതും ഭൗതിക സൗകര്യങ്ങൾ കിട്ടുന്നതും അതൊക്കെ വേറെ ലെവൽ മാത്രമേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റും. അതിൽ തന്നെ ആത്മീയ ലോകത്തിൽ തന്നെ പലതരം ഭാവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഭാവഭക്തിയിൽ എത്തുമ്പോഴാണ് നമ്മൾ അവിടെ എന്തായിരുന്നു, നമ്മുടെ ഭാവം എന്തായിരുന്നു, ഭഗവാനായിട്ടുള്ള ഭാവം എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ പറഞ്ഞത് എന്താണ്? യഥാർത്ഥ ആചാര്യന്മാരെ ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയില്ല. സൂത്രവിദ്യയാണ് അവര് പറഞ്ഞു തരുന്നത്. കാരണം നമുക്കറിയാം, നമുക്ക് കാര്യങ്ങൾ ഷോർട്ട് കട്ടായിട്ട് പറഞ്ഞു തരാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഇത് നടക്കും. അതാണ് ആചാര്യന്മാരൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പോ ഏത് പഠിക്കുമ്പോഴും അറിയാം അല്ലെ. കാരണം ഒരേ കാര്യങ്ങൾ പല പുരാണങ്ങളിൽ നിന്നും പലതിൽ നിന്ന് കോട്ട് ചെയ്ത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാണ്. അതാണ് ആചാര്യന്മാര് ചെയ്യുക. ഭഗവത്ഗീത 9:25 പറയുന്നു, പൃഥുക്കളോട് ആരാധിക്കുന്നു പൃഥുക്കളുടെ ലോകത്തെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവിടെ തന്നെ കഴിയാൻ പദ്ധതി ആസൂത്രണം ചെയ്യുന്ന സമഗ്ര ഭൗതികവാദികൾ ഈ ലോകത്ത് തന്നെ ശേഷിക്കുന്നു. അതിന് പറഞ്ഞത് നമുക്ക് ഇവിടെ തന്നെ ജീവിക്കാം, ഓപ്ഷൻ ഉണ്ട്. നമുക്ക് 7, 14 ലോകത്തിലേക്കും പോവാം. എത്ര ഓപ്ഷൻസ് ഉണ്ട്? നാഗലോകത്തിൽ പോവാം, പാതാളത്തിൽ പോവാം, നരകലോകത്തിൽ പോവാം, ജനകലോകത്തിൽ പോവാം, മഹാലോകത്തിൽ പോവാം, ദേവീര ലോകത്തിൽ പോവാം, സൂര്യലോകത്തിൽ പോവാം, ചന്ദ്രലോകത്തിൽ പോവാം. അനവധി ലോകങ്ങളാണ്. ഒക്കെ നമ്മുടെ ഓപ്ഷൻ ആണ്. അപ്പൊ ഇവിടെ ഭഗവതിൽ അത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു, നമുക്കറിയാം അല്ലേ. മറ്റാരെയും ആരാധിക്കാതെ സർവകാരണനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാർ ആധ്യാത്മിക നമോ മണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുന്നു. മറ്റൊന്നിനെയും അതിന് സിമ്പിളായിട്ട് ഒരു കാര്യം നമുക്കറിയാം. എല്ലാവരെയും ഒരു വ്യക്തി എല്ലാവരും സേവിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പൊ എന്താണ്, ആരാണ് സേവകൻ എന്ന് അറിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിനെ തന്നെ ഭൗതികതയിൽ എന്ന് ചിന്തിച്ച് നോക്കും. നമ്മ ഒരു വ്യക്തിനെ മാത്രം സേവിക്കാം. അപ്പൊ ആ വ്യക്തിക്ക് അറിയാം ഞാനും സേവിക്കുന്നുണ്ട്. രണ്ടുപേർക്ക്, യജമാനും അറിയാം ഭൃത്യനും അറിയാം ആര് തമ്മിൽ ബന്ധം. എല്ലാവരും നോക്കി കിടന്നല്ല. ഇതാണ് പറഞ്ഞത്, നമ്മൾ ഏതെങ്കിലും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറയുന്നത്. അതാണ് ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ആരാധിക്കുന്ന ആധ്യാത്മിക നമോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കും. അപ്പൊ ഭഗവാനെ മാത്രം കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ നമ്മ അവിടെ എത്തും. അല്ലാന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും കൊണ്ട് കൈയിട്ട് കഴിഞ്ഞാല് നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ലക്ഷ്യം എത്തണമെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മൾ പിടിക്കണം. അംഗീകൃത ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസനെ ആത്മീയ ഗുരുവിൽ നിന്ന് ജ്ഞാനം ലഭിക്കാത്ത പക്ഷം ഒരാൾക്ക് ജ്ഞാനം യഥാർത്ഥ രൂപം ലഭിക്കുന്നില്ല. അപ്പൊ എന്താണ് ഇത് നമ്മൾ എപ്പോഴും പറയുന്നത്? അതാണ് നമുക്ക് ഒരു യഥാർത്ഥ രൂപം, ജ്ഞാനം കിട്ടണമെങ്കിൽ എന്താണ് ഒരു പരമ്പരയിലുള്ള ഒരു ഗുരുവിനെ തന്നെ പ്രാപിച്ചിരിക്കണം. ഭഗവതി 4:2 കൃഷ്ണൻ അർജുനോട് പറയുന്നു, ഏവം പരമ്പര പ്രാപ്തം ഇമ രാജർഷിയോ വിദോഹോ സകോല നേഹ മഹത യോഗോ നഷ്ട പരന്തപ. ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്തമമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പരമ്പര ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ അതാണ് നമ്മള് ഒരിക്കലും ഭഗവാൻ ആർക്ക് കൊടുക്കുന്നത്? അത് അധികാരപ്പെട്ട വ്യക്തികൾക്ക്, അത് ഗ്രഹിക്കാൻ കഴിവുള്ള വ്യക്തികൾക്കാണ് കൊടുക്കുന്നത്. രാജർഷികൾക്കാണ് കൊടുക്കുന്നത്. അത് രാജാവിനാണ് കൊടുക്കുന്നത് അല്ലെ. രാജാവിന് കൊടുത്തല്ലോ അത് പ്രജകൾക്ക് കിട്ടും. അത് എങ്ങനത്തെ രാജാവിനാണ് കൊടുക്കുന്നത്? രാജർഷികൾ. അത് ഋഷിമാരെ തുല്യം ജീവിതം നയിച്ചിരിക്കുന്ന രാജാക്കന്മാർക്കാണ് ഭഗവാൻ ഈ ശാസ്ത്രം കൊടുക്കുന്നത്. അത് പിന്നെ കാലക്രമണത്തിൽ നഷ്ടപ്പെട്ടു പോവുകയാണ് പറയുന്നത്. പിന്നെന്താണ്? പിന്നീട് ഭഗവത വീണ്ടും ഉപദേശിക്കുന്നത്. അത് നമുക്കറിയാം. അപ്പൊ ഇവിടെയും പറഞ്ഞത് എന്താണ്? പരമ്പര. ആ പരമ്പരയിൽ കൂടി തന്നെ ആയിരിക്കും നമുക്ക് ആ കണക്ഷൻ കിട്ടുക. അല്ലാതെ നമുക്കിത് കിട്ടില്ല. ആ പരമ്പരയിൽ ചെന്ന് നമ്മൾ കണക്ട് ചെയ്തിരിക്കണം. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്തെ ഭഗവത്ഗീതയിൽ വർണ്ണിച്ച തരത്തിലുള്ള ഭക്തിയോഗം വികലമാക്കപ്പെട്ടിരുന്നു. കാരണം കൊലക്രം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഭഗവത് ഉപദേശിക്കുന്നു. അതാണ് വികലമാക്കപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞു. കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി.
അതുകൊണ്ട് ഭഗവാൻ തന്റെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്തും ഭക്തനുമായ അർജുനനെ കൊണ്ട് ശിഷ്യ പരമ്പര പുനഃസ്ഥാപിക്കേണ്ടി വന്നു. ധർമ്മ സംസ്ഥാപനായ എന്നല്ലേ പറഞ്ഞത്, വീണ്ടും സ്ഥാപിക്കാനാണ് വരുന്നത്. ഭഗവാൻ പുനഃസ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വീണ്ടും അപ്പൊ ഭഗവത അല്ലെങ്കിൽ ഭഗവാന്റെ സന്ദേശം 5000 വർഷം മുന്നുണ്ടായതല്ല, വളരെ കാര്യം തൊട്ട് അത് നടന്നു വന്നിട്ടുള്ള കാര്യം തന്നെയാണ്. അത് രാജർഷികൾ മുഖേന്ദ്ര അത് പകർന്നു പോയിട്ടുള്ള കാര്യമാണ്. അതാണ് ഇത് സനാതനം, എപ്പോഴും നിലനിൽക്കുന്നതാണ് ഭഗവാന്റെ ഉപദേശം എന്ന് പറയുന്നത്. തന്റെ ഭക്തന്മാരും സ്നേഹിതനും ആയതുകൊണ്ട് മാത്രമാണ് ഭഗവത്ഗീത തത്വങ്ങൾ അർജുനൻ ഗ്രഹിക്കാൻ കഴിഞ്ഞതെന്ന് ഭഗവാൻ അർജുനോട് വളരെ വ്യക്തമായി പറയുന്നു. അതേപോലെ തന്നെ ഭക്തിയിലേക്ക് ഉയരാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭക്തനാവാം. ഒരു ഭക്തന് മാത്രമേ അത് ഗ്രഹിക്കാൻ കഴിയുള്ളൂ. നമ്മളെ കാതുകൊണ്ടോ പിന്നെ അതുകൊണ്ട് കണ്ണുകൊണ്ടോ ഇതൊന്നും മനസ്സിലാവില്ല, നമ്മൾ തലച്ചോറ് കൊണ്ടും കിട്ടൂല. അത് ഹൃദയത്തിലേക്ക് തന്നെ വരണം. ആ ഭക്തിയിൽ കൂടെ മാത്രമേ നമുക്കിത് ഗ്രഹിക്കാൻ കഴിയുള്ളൂ. ഭഗവാന്റെ ഭക്തരും സ്നേഹിതനും ആയതുകൊണ്ട് മാത്രമാണ് ഭഗവത്ഗീത തത്വം അർജുനെ ഗ്രഹിക്കാൻ കഴിഞ്ഞതെന്ന് ഭഗവാൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഭഗവത്ഗീതയ്ക്ക് നിരവധി വിവർത്തകരും വ്യാഖ്യാതാക്കളുമുണ്ട്. അവർ ഗീതയുടെ പേരിൽ സകലവിധ അസംബന്ധങ്ങളും ഉന്നയിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം, ഭഗവത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആർക്ക് കിട്ടിയാലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിൽ നമ്മൾ വിവർത്തനം സ്റ്റാർട്ട് ചെയ്യും. അത് അങ്ങനായിരുന്നു പറഞ്ഞത്, ഇങ്ങനായിരുന്നു പറഞ്ഞു. അങ്ങനെ പല രീതിയിലെ വ്യാഖ്യാനങ്ങൾ. ഇപ്പൊ ഏറ്റവും കൂടുതൽ വ്യാഖ്യാനങ്ങളുള്ള ബുക്ക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവത്ഗീത ആയിരിക്കും. കാരണം ഓരോരുത്തർ അവരവരെ രീതിയിൽ വ്യാഖ്യാനിക്കുകയാണ്. അപ്പൊ എന്താണ്, സബ്ജക്റ്റ് തന്നെ മാറിപ്പോകും. അതാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ പറയുമ്പോൾ ശരിക്കും അതിന് ഒറിജിനൽ വെർഷൻ തന്നെ പഠിക്കണം. ഭഗവാൻ എന്ത് പറഞ്ഞത് അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരെ അവരെ കൂട്ടിക്കിഴിക്കലൊന്നും ഇതിന്റെ ആവശ്യമില്ല. ഭഗവാൻ തന്നെ ഭക്തിയാണ്, അല്ലാണ്ട് ഇത് പൊളിറ്റിക്സോ അല്ലെങ്കിൽ സൈക്കോളജിയോ അല്ലെങ്കിൽ മെഡിസിനോ ഇതൊന്നല്ല സബ്ജക്റ്റ്. അതൊക്കെ അതിൽ കാണാം. അത് വെച്ചിട്ട് അതാണ് ഇതെന്ന് പറഞ്ഞിട്ടുള്ള വ്യാഖ്യാനങ്ങളൊന്നല്ല. ഭഗവാൻ ഭക്തിയാണ്. അപ്പൊ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുള്ളൂ. ഭക്തിയിലേക്ക് വരേണ്ട കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളൂ. അതാണ് വ്യാഖ്യാനം. അതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ അസംബന്ധങ്ങൾ അവർ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സാധാരണ രീതിയിൽ ആരെങ്കിലും ഒരു ബുക്ക് ഭഗവത്ഗീത ഏതെങ്കിലും നമ്മൾ സിമ്പിൾ ആയിട്ട് നോക്കിയാൽ അറിയാം. നമ്മൾ ഈ പല ബുക്കുകളും നമുക്ക് കിട്ടും. ഭഗവത്ഗീത ഒരു നിരീശ്വരവാദി ആണെങ്കിലും ആളെടുത്ത് വ്യാഖ്യാനം ചെയ്യും. അതിന്റെ നിരീശ്വര രീതിയിൽ അതിനെ കൊണ്ടുവരും. അപ്പൊ അതാണ് പ്രശ്നങ്ങള്. ഭഗവാൻ അവതരിച്ചു, അപ്പൊ അവതരിച്ചത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മൾ അതായത് സാധാരണക്കാരെ ആ കൺഫ്യൂഷൻ ആക്കും. അപ്പൊ അതാണ് പറഞ്ഞ അതിന് പറഞ്ഞപ്പോഴും നമ്മള് ഭക്തിയാണെങ്കിൽ നമ്മുടെ പരമ്പരയിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കണം. അത്തരം വ്യാഖ്യാതാക്കൾ ശ്രീകൃഷ്ണനിലോ അവിടുത്തെ അനുസരധാമത്തിലോ വിശ്വസിക്കുന്നില്ല. അവർക്ക് ഇതൊന്നില്ലെങ്കിൽ സാമ്പത്തിക നേട്ടമായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും അവർക്ക് പിറകിൽ ഉണ്ടാവുക. ഇതിനു വേണ്ടി മാത്രമായിരിക്കും ഇങ്ങനത്തെ വ്യാഖ്യാതാക്കൾ ഉണ്ടാവാന്ന് പറഞ്ഞു. അവര് വ്യാഖ്യാനം ചെയ്യുന്ന അവരെ വഴിക്ക് പോകരുത്. അപ്പൊ അവരെ വ്യാഖ്യാനങ്ങൾ നമ്മൾ വായിച്ചാൽ നമ്മളും ഒരു വഴിക്കാവും. അതാണ് പ്രശ്നം. മറ്റെല്ലാം ആരാധന രീതികൾ ഉപേക്ഷിച്ച് അദ്ദേഹത്തെ മാത്രം ശരണം പ്രാപിക്കാൻ കൃഷ്ണൻ ഉപദേശിക്കണം. ക്ലിയർ ആയിട്ട് ഭഗവാൻ പറയുന്നുണ്ട് ലാസ്റ്റ്, അല്ലേ? എല്ലാ ധർമ്മങ്ങളും അതിലെല്ലാതും പെട്ട്. അത് നമ്മൾ പല മീനിങ്ങിൽ പല ആംഗിളിൽ നമുക്ക് അതിനെ കാണാൻ പറ്റും. അതാണ് എല്ലാ ധർമ്മങ്ങളും അതിൽ പെട്ടു കഴിഞ്ഞു. അവിടേക്ക് നമ്മൾ ഉയരണം. അതാണ് ഭഗവാൻ ലാസ്റ്റ് കൊണ്ട് പറയുന്നത്. അതിന്റെ 18-ാം അധ്യായത്തിൽ ലാസ്റ്റ് അധ്യായത്തിൽ ഏകദേശം ലാസ്റ്റ് ശ്ലോകം തന്നെയാണ് ഭഗവാൻ പറയുന്നത്, എല്ലാവരും എന്നിലേക്ക് വരാൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ധർമ്മങ്ങൾ തന്നെ, ധർമ്മങ്ങൾ എന്ന് പറഞ്ഞത് ഒരു തരത്തിൽ മതം ഒക്കെ അതിൽ വരും, എല്ലാ കാര്യങ്ങളും അതിൽ വരും. അത് അങ്ങനെ ആയിരിക്കണം ഒരു ഭക്തൻ വരേണ്ടത്. ഭഗവാനെ ആരാധിക്കാത്തവർ എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലെത്തുമെന്ന തെറ്റായ ധാരണ യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടുന്നു. അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞ തെറ്റായ ധാരണകളാണ്. ശരിക്കും ഭഗവാനെ കിട്ടണമെങ്കിൽ ഭഗവാനെ തന്നെ ആരാധിക്കണം. വേറെ ഏതെങ്കിലും ആരാധിച്ചു കഴിഞ്ഞാൽ അതാണ് ദേവന്മാരെ ആരാധിച്ച് ദേവന്മാരെ ലോകത്ത് പോകും. ഭഗവാനെ ആരാധിച്ചാലേ ഭഗവാന്റെ ലോകത്തെത്തുള്ളൂ. അപ്പൊ ഏത് വഴി കൂടെയും ലക്ഷ്യം ഒന്നാണെങ്കിൽ മാർഗം പലതാണെങ്കിൽ ലക്ഷ്യം അതല്ല. നമ്മളെ മാർഗവും ശരിയായിരിക്കണം, എന്നാലേ നമ്മൾ ലക്ഷ്യത്തിലെത്തുള്ളൂ. ഇതൊക്കെ തെറ്റായ ധാരണകളാണ്. ക്ലിയറാണ്. അത് ഈ ഒരു ഒറ്റ ശ്ലോകം മാത്രം, എന്നെ ആരാധിച്ചാൽ എന്റെ കൂടെ ജീവിക്കുന്നു ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. അല്ലാതെ വേറൊരു ആരാധിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം അവർക്ക് കിട്ടും, എന്റെ ഫലം കിട്ടൂല. അപ്പൊ പല വഴിയുണ്ട്. ഏത് വഴിയിൽ കൂടെയും ഭഗവാനെ കിട്ടാം എന്ന് പറഞ്ഞത് തന്നെ തെറ്റാ. അതാണ് ഇതിൽ പറഞ്ഞത്.
അതാണ് ഈ മന്ത്രത്തിന്റെ ക്ലിയർ കട്ട് ആൻസർ. അതാണ്, അതായത് എന്താ പറയുന്നത്, ആദികാരണമായ സർവകാരണങ്ങൾക്കും ആദികാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലം അല്ല, പരമാനത്തിനല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട്. അത് കഴിഞ്ഞ് ബാക്കി എല്ലാത്തിനും മുഴുവൻ ഒരു സൈഡിലേക്കാക്കി. ഭഗവാൻ ഒരു സൈഡില്, ബാക്കി എല്ലാതും വേറെ സൈഡില്. അതിന് നിങ്ങൾ എന്ത് വേണമെങ്കിലും ആരാധിക്കും. ദേവനെ ആരാധിക്കേ, അല്ലെങ്കിൽ പൃഥുക്കളെ ആരാധിക്കേ, പിശാചിനെ ആരാധിക്കേ, അല്ലെങ്കിൽ മോക്ഷത്തിന് വേണ്ടി പരിശ്രമിക്കേ, അല്ലെങ്കിൽ മുക്തിക്ക് വേണ്ടി പരിശ്രമിക്കുക. ഇതൊക്കെ വേറെ സെക്ഷനിലേക്ക് പോയി. ഭഗവാനെ മാത്രമാണ് തിരിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാനെ ആരാധിക്കുക, അതാണ് സർവധർമ്മങ്ങളും പരിത്യജിക്കുക. ഇതിലെല്ലാതും പെട്ട്. അതിന് ഇത്ര ക്ലിയർ കട്ട് ഈ മന്ത്രത്തിൽ പറഞ്ഞു തരുന്നത്. അതാണ് നമ്മള് കൂടുതൽ വരുമ്പോൾ സത്യം ശരിക്കും നമുക്ക് മനസ്സിലാണ്. പിന്നെ നമ്മുടെ ചോയ്സ് ആണ്. നമ്മുടെ സിസ്റ്റം, നമ്മൾ വളർന്ന ജീവിത രീതിയൊക്കെ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പതുക്കെ പതുക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. വേദങ്ങളും അത് തന്നെയാണ് പറഞ്ഞു. നമ്മളെ എന്ത് കാണ്ടാണത്? കർമ്മകാണ്ഡത്തിൽ ദേവന്മാര് പൂജ ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തു പോവാം. പക്ഷെ സത്യം നമ്മൾ മനസ്സിലാക്കി പതുക്കെ പതുക്കെ ഭഗവാനിലേക്ക് തന്നെ കേന്ദ്രീകരിക്കണം. ഇതാണ് അതിന്റെ ചുരുക്കം. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, അഹം സർവസ്യ പ്രഭവോ മത്ത സർവസ്യ പ്രവർത്തതേ ഇതേ മത്തോ ഭജന്തേമ ബുദ്ധ മാം സമന്വിത. ലോകങ്ങളോട് ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നിൽ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഈ മന്ത്രം എങ്ങനെയാണ്? അഹം സർവസ്വം, ഞാൻ എല്ലായിടത്തുണ്ട്, എല്ലാത്തിന്റെ ഉറവിടം ഞാനാണെന്ന് മനസ്സിലാക്കാൻ. അതാണ് ഭക്തിയോഗത്തെ നമ്മൾ ബുദ്ധിയോഗം എന്ന് പറഞ്ഞു. ബുദ്ധിയുള്ളവർ ഭക്തി പരിശീലിക്കും. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെയും സൃഷ്ടാവ് താനാണെന്ന് അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നു. ഒന്നിൽ നിന്ന് എണ്ണാനുണ്ട്. അപ്പൊ എല്ലാത്തിന്റെ സ്റ്റാർട്ടിങ് ഞാനാണ്. അപ്പൊ ബ്രഹ്മാവായാലും വിഷ്ണു ആയാലും ശിവൻ. നമ്മൾ ഇത്രത്തെ കാലത്ത് നമ്മൾ എന്താണ്? വിഷ്ണുവിന്റെ 10 അവതാരങ്ങൾ, അതിൽ 8ാമത്തെ അവതാരമാണ് കൃഷ്ണൻ, അല്ലെ? അങ്ങനെയല്ലേ നമ്മൾ വിചാരിച്ചിരുന്നത്? അല്ലേ? അങ്ങനെ ആയിരുന്നോ? വിചാരിച്ചിരുന്നത് പ്രഭുജി അങ്ങനെയല്ലായിരുന്നത്. ഇപ്പൊ നമുക്ക് ഇതെന്ന് പറഞ്ഞത് നമ്മള് ശാസ്ത്രത്തിന് ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കണം എന്ന് പറഞ്ഞത്. 10ാമത്തെ അവതാരം അല്ല, പല അവതാരങ്ങൾ. ആ ഭാഗവതത്തിൽ തന്നെ 22 അവതാരം വരുന്നുണ്ട്. അപ്പൊ പിന്നെ 10 അവതാരം എവിടെ നിന്ന് വന്നു? 24 അല്ലെ? സോറി, 24 അവതാരങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ എങ്ങനെയാണ് 10 അവതാരം എന്ന് പറഞ്ഞത്? അതിന്റെ കഥയുണ്ട്, അതിന്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്. അതായത് ജയദേവകവിയാണ് തോന്നുന്നു. ഒരേ ആചാര്യന്മാർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ദേവതകൾ ഉണ്ടാവും. അതായത് ഭഗവാന്റെ അവതാരങ്ങളിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട അവതാരങ്ങളെ എന്തായി എഴുതാണ്. കൃഷ്ണൻ എന്ന് പറയുമ്പോൾ എന്താണ്? 8ാമത്തെ അവതാരമാണെങ്കിലും ഭഗവാൻ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഭഗവാനായിട്ട് തന്നെയാണ്. ഭഗവാൻ കൃഷ്ണൻ തന്നെ സ്വയം അവതരിക്കുന്നതാണ് 8ാമത്തെ അവതാരം. 8ാമത്തെ അവതാരം കറക്റ്റാണ്. പക്ഷെ എന്താണ്? അത് സ്വയം അവതരിക്കുകയാണ് ഭഗവാൻ. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ലീലാവതാരങ്ങളായിരിക്കാം, ഗുണാവതാരങ്ങളായിരിക്കാം. ഇത് 8ാമത്തെ അവതാരം എന്ന് പറഞ്ഞാൽ ഭഗവാൻ സ്വയം താഴ്ത്തിക്ക് ഇറങ്ങാണ്. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ടിംഗ് ഫോഴ്സ് ഇറങ്ങാം. ചില സമയം പ്രൈം മിനിസ്റ്റർ നേരിട്ട് ഇറങ്ങും എന്ന് പറയുന്നത്. അതാണ് 8ാമത്തെ അവതാരം. ബാക്കിയുള്ള അവതാരങ്ങളാണ് സബോർഡിനേറ്റ്, ബാക്കിയുള്ള സപ്പോർട്ടിങ് ആൾക്കാർ വിടുന്നത്. അതാണ് ബാക്കിയുള്ള അവതാരം. അപ്പോ ജയദേവകവിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവര് എഴുതി ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാവില്ല. ഭഗവാന്റെ പല രൂപങ്ങളുണ്ടാവും. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ. പിന്നെ ഗീതഗോവിന്ദം ആർക്കില്ല? ഗീതഗോവിന്ദം ആരെ എഴുതിയത്? ഗീതഗോവിന്ദം എഴുതിയത് ജയദേവകവിയാണ് തോന്നുന്നത് എന്റെ ഓർമ്മയില്. അത് കൺഫേം ആണ്, ഞാൻ നോക്കിയിട്ട് പറയാം. അപ്പൊ ജയദേവകവി എഴുതുമ്പോൾ അതിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ അതില് വരുന്നതാണ് ഇതൊക്കെ, ഈ പാർട്സുകൾ. അപ്പൊ അത് കൂടുതൽ പ്രസിദ്ധമായി. അപ്പൊ പിന്നെ നമുക്കത് പറഞ്ഞു തന്നെ നോക്കാൻ അറിയാത്തവരാണ്, നമ്മളത് ഫിക്സ് ആയി. അതാണ് സംഭവിക്കുന്നത്. അതാണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെ സൃഷ്ടാവ് താനാണെന്ന് അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നു. ബ്രഹ്മാവിന് വൈദികജ്ഞാനം ഉപദേശിച്ചതും ഭഗവാൻ കൃഷ്ണനാണെന്ന് ഗോലോകോപനിഷത്തിൽ പറയുന്നു. അപ്പൊ പല ഉപനിഷത്തുകളുണ്ട്. അപ്പൊ ചില ഉപനിഷത്തിൽ ക്ലിയർ ആയിട്ട് അത് പറഞ്ഞു തരുന്നുണ്ട്. ബ്രഹ്മാവിന് വൈദികജ്ഞാനം ഉപദേശിച്ചതേ ഞാൻ തന്നെയാണെന്ന് ഗോപാല ഉപനിഷത്തിൽ പറയുന്നു. നാരായണ ഉപനിഷത്തിൽ പറയുന്നു പരമപുരുഷൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ആഗ്രഹിച്ചു.
പല ഉപനിഷത്തുകളുണ്ട്, 108 ഉപനിഷത്തിൽ. അതിലൊരു ഉപനിഷത്ത് നാരായണ ഉപനിഷത്തിൽ ഇത് തന്നെയാണ് പറയുന്നത്. നാരായണൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ഇച്ഛിച്ചു. അങ്ങനെ നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജാതനായി. നാരായണൻ പ്രജാപതികളെല്ലാം സൃഷ്ടിച്ചു. അവിടെ നിന്ന് തന്നെ ഇന്ദ്രനെയും അഷ്ടവസ്തുക്കളെയും സൃഷ്ടിച്ചു. അപ്പൊ ഇങ്ങനെ ആ സൃഷ്ടിയുടെ കർമ്മങ്ങൾ മുഴുവനും ഭഗവാനിൽ നിന്നാണ് വന്നതെന്ന് ഏതിലാണ് പറഞ്ഞത്? നാരായണ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. 11 രുദ്രന്മാരെയും 12 ആദിത്യന്മാരെയും സൃഷ്ടിച്ചത് നാരായണൻ തന്നെ. രുദ്രന്മാർ സൃഷ്ടിയിലെ കർമ്മങ്ങളുണ്ട്. സൃഷ്ടി കർമ്മങ്ങളിൽ വരുന്നതാണ് ഈ രുദ്രന്മാരായാലും അഷ്ടവസ്തുക്കളായാലും ആദിത്യന്മാരൊക്കെ അതിൽ നിന്ന് വരുന്ന, ബ്രഹ്മാവ്, ഇതൊക്കെ അതിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ അതൊക്കെ സൃഷ്ടിച്ചത് ഭഗവാനാണ്. ശ്രീകൃഷ്ണന്റെ രൂപവിസ്തരണമായതുകൊണ്ട് നാരായണനും കൃഷ്ണനും ഒന്ന് തന്നെയാണ്. അപ്പൊ നാരായണൻ എന്ന് പറഞ്ഞത് ഭഗവാന്റെ, ശ്രീകൃഷ്ണന്റെ വിസ്തരണമാണ് നാരായണൻ. നാരായണൻ എന്ന് ചതുർഭുജ രൂപമാണ് അല്ലെ, ഭഗവാന് ദ്വിഭുജ രൂപമാണുള്ളത്. അപ്പൊ ശ്രീകൃഷ്ണനിൽ നിന്നാണ് ഈ നാരായണ രൂപം വന്നിട്ടുള്ളത്. ഈ നാരായണ രൂപത്തിൽ നിന്നാണ് പിന്നെ എല്ലാ തരം സൃഷ്ടികളും നടന്നിട്ടുള്ളത്. നമുക്കറിയാം ഭഗവാൻ അല്ലെ, ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാൻ, അത് ഗർഭോദയസായ വിഷ്ണുവിൽ നിന്നാണ് ബ്രഹ്മാവ് വരുന്നത്. അപ്പൊ അതിന്റെ ഒക്കെ പിറകിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനെന്നും ഇതേ ഉപനിഷത്ത് പ്രസ്താവിക്കുന്നു. അതിന് പറഞ്ഞു ഭഗവാൻ സ്വയം അവതരിക്കുകയാണ്. ശ്രീകൃഷ്ണ ദേവകിയുടെ മകനായിട്ട്. അപ്പൊ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞ ഭഗവാൻ നേരിട്ട് ഇറങ്ങും. ചില സമയത്ത് ഭഗവാൻ നേരിട്ട് ഇറങ്ങാണ്, അതാണ് കൃഷ്ണനായിട്ട്. അത് 8ാമത്തെ അവതാരം എന്നുള്ള രീതിയിൽ ഇറങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഭഗവാൻ സ്വയമാണത്. കൃഷ്ണത്തു സ്വയമാണ് പറഞ്ഞത്. എല്ലാ വൈദിക സാഹിത്യങ്ങളിലും നാരായണൻ അഥവാ കൃഷ്ണൻ തന്നെയാണ് സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതൻ എന്ന് ഉറപ്പിച്ച് പറയുന്നു. എല്ലാ വൈദിക സാഹിത്യങ്ങളിലും ഇത് തന്നെയാണ് പറയുന്നത്. എല്ലാ കാരണങ്ങൾക്കും ആദിമ കാരണനും ആനന്ദദായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ബ്രഹ്മസംഹിത പറയുന്നു. ബ്രഹ്മാവ് ഭഗവാനെ പറ്റി പറയുന്നതാണ്. പ്രാർത്ഥിക്കണ മന്ത്രങ്ങളുള്ളതാണ് ബ്രഹ്മസംഹിത. അതിലും പറയുന്നത് ഇത് തന്നെയാണ്. മഹാജ്ഞാനികളെയും വേദങ്ങളും നൽകുന്ന തെളിവുകൾ നിന്ന് ഗ്രഹിച്ച് ശ്രീകൃഷ്ണനെ സർവസമമായി ആരാധിക്കുന്നതിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ ബുധ എന്ന് വിളിക്കുന്നു. ഇപ്പൊ എന്താണ് ബുധ എന്നാണ്? ബുദ്ധിശക്തി കൂടിയ നമ്മൾ ചിന്തിച്ചാൽ മതി. അതാണ് തെളിവുകൾ ഗ്രഹിച്ചേ. ഏതാണ്? എല്ലാ വേദങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മനസ്സിലാവും ഏതാണ് ശ്രീകൃഷ്ണനാണ് സർവസ്വവും എന്ന് മനസ്സിലാവും. അങ്ങനെ അതിന് മാത്രം ഉറച്ചു നിൽക്കുന്നവരെ, ഭഗവാനിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ ബുധ എന്ന് വിളിക്കുന്നു. വിശ്വാസികളല്ലാത്തവരെ മൂഢന്മാർ എന്ന് ഭഗവത്ഗീത വിവരിക്കുന്നു. മൂഢന്മാർ പരമപുരുഷനെ നിന്ദിക്കുന്നു. കാരണം അവർക്ക് ആചാര്യയിൽ നിന്നുള്ള പൂർണ്ണ ജ്ഞാനം ലഭിച്ചിട്ടില്ല. അവജാനന്തിമാ മൂഢം തനുമാശ്രിത എന്ന് പറഞ്ഞില്ലേ, എന്നെ മനുഷ്യരൂപത്തിൽ കാണുന്നവരെ എന്ന് പറയുന്നത്. അപ്പൊ വിശ്വാസമില്ല, ഞാൻ പരമദിവോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കാത്തവരാണ് എന്താണ് ഭഗവാനെ മനുഷ്യരൂപത്തിൽ കാണുന്നത്. ഭഗവാനെ ശരി മനുഷ്യരൂപത്തിലാണ്, ഭഗവാന്റെ ശക്തികളുണ്ട്, അമാനുഷിക ശക്തിയുണ്ട്, അമാനുഷിക ശക്തിയുണ്ട്, പക്ഷെ ഭഗവാനല്ല. അതാണ് നമുക്ക് ദുര്യോധനം പിടിച്ച് കെട്ടിയിട്ട് നോക്കാം അല്ലെ, നമുക്കറിയാത്. അപ്പൊ അവർക്ക് എന്താണ് പറഞ്ഞ അവർക്ക് ആചാര്യന്മാരിൽ നിന്നുള്ള പൂർണ്ണ ജ്ഞാനം ലഭിച്ചിട്ടില്ല. പൂർണ്ണ ജ്ഞാനം ലഭിക്കാത്തത് കാരണം കൊണ്ടാണ് അവർക്ക് ആ തെറ്റിദ്ധാരണ വരുന്നത്. ഭഗവത്ഗീത ശ്രവിക്കുന്നതിന് മുമ്പേ അർജുനൻ ഭൗതിക നിർച്ചുഴിയിൽപ്പെട്ട് കുടുംബം, സമൂഹം, വർഗം എന്നിവയോടുള്ള അടുപ്പത്താൽ അസ്വസ്ഥനായിരുന്നു. അതാണ് സംഭവം. ഇത് തിരിച്ചു ചിന്തിച്ചാൽ മതി. നമ്മൾ എപ്പോഴും വരെയും ഭഗവാനിൽ അർപ്പിത മനോഭാവത്തോടാവുന്നത് വരെയും അതേവരെ നമുക്ക് എന്താണ് ഈ ഭൗതികമായിട്ടുള്ള നീർച്ചുഴിയിൽ നമ്മൾ പെട്ടിരിക്കും. കുടുംബം, സമൂഹം, വർഗം, ഇതിന്റെ പ്രശ്നത്തിൽ നമ്മൾ പെട്ടിരിക്കും എപ്പോഴും വരെയും. അർജുനൻ എപ്പോഴും സറണ്ടർ ആയത്? സറണ്ടർ ആയ കഴിഞ്ഞോടുകൂടി പിന്നെ അർജുനന്റെ ടെൻഷൻ മാറി. പിന്നെ എന്റെ മുന്നിലുള്ളത് ഗുരുവാണെന്നോ എന്റെ മുന്നിലുള്ളത് എന്റെ പിതാമഹനാണെന്നുള്ള ചിന്ത ആർക്കില്ല? അർജുനനില്ല. അതോടുകൂടി ബന്ധം സ്റ്റോപ്പായി. അതിന് പറഞ്ഞു അയാ സറൗണ്ടർ കംപ്ലീറ്റ് പരിപൂർണ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ കുടുംബോ, സമൂഹോ, വർഗോ ഇതൊന്നുമില്ല. കാരണം ഞാൻ ജീവാത്മാവ്, എന്റെ ബന്ധം ഭഗവാനായിട്ടാണെന്ന് മാത്രം. പിന്നെ എല്ലാവരും ഒരേപോലെയാണ്. ആ അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ എന്റെ എന്നുള്ള ശബ്ദം, എന്റെ എന്ന് പറഞ്ഞ ഭഗവാൻ മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാതും ഭഗവാന്റെ ആയി മാറുന്നു. പിന്നെ ഭഗവാൻ പറഞ്ഞ് ഞാൻ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അതാണ് അർജുനൻ സമർപ്പിത ആയാലും. അപ്പൊ എപ്പോഴും വരെ നമ്മൾ സമർപ്പിത ലെവലിലേക്ക് വരുന്നത് വരെയും നമുക്ക് ഈ കുടുംബം, സമൂഹം, വർഗം ഇതിൽ ബന്ധം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനിൽ പൂർണ്ണമായിട്ട് സമർപ്പിതമാവുമ്പോൾ നമുക്ക് ഈ കുടുംബം, വർഗം, സമൂഹത്തിനായിട്ടുള്ള ബന്ധം നിൽക്കും.
വൈദിക വിജ്ഞാനമായി ഭഗവത്ഗീതയിൽ ശ്രവിച്ച് ബുദ്ധനായി തീരുന്നപ്പോൾ സ്വന്തം തീരുമാനങ്ങൾ മാറ്റുകയും കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിച്ച് കൃഷ്ണൻ ആരാധകനായി തീരുകയും ചെയ്തു. അതിനിപ്പോ പറഞ്ഞത് കാരണം എന്താണ്, ശരിക്കും ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലായതോടുകൂടി എന്താണ്, ഈ ഭൗതികമായിട്ട കാര്യങ്ങളിൽ നിന്ന് മാറ്റം വരുത്തുകയും ഭഗവാൻ പറഞ്ഞ പോലത്തുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. ബന്ധുക്കൾ എന്ന് വിളിക്കുന്നവരെ യുദ്ധം ചെയ്താണ് അർജുനനെ ഭഗവാനെ ആരാധിച്ചത്. അപ്പൊ ഭഗവാൻ എന്താണ് ഇഷ്ടം അത് ആര് ചെയ്യും? ഓട്ടോമാറ്റിക് ആയിട്ട് ഭക്തൻ ചെയ്യും. ഭക്തന് പിന്നെ ചിന്തയില്ല, വേറെ ചിന്തകളില്ല. ഭഗവാൻ എന്ത് പറഞ്ഞു അത് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഒരു ഭക്തന്റെ കടമ എന്ന് പറയുന്നത്. ഭഗവാൻ സംഭൂത അഥവാ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനവും ജന്മാദ്യ അസഹ്യത അഥവാ നാശത്തിന് ശേഷം അവശേഷിക്കുന്ന സംഭരണി. അപ്പൊ ഭഗവാനെ പറ്റി വീണ്ടും പറയാണ്, കാരണം എല്ലാത്തിന്റെ നിലനിൽപ്പ്, അതാണ് സംഭൂത എന്ന് പറയുന്നത്. പിന്നെ എന്താണ്, നാശത്തിന് ശേഷം ജന്മാദ്യ അസഹ്യത, നാശത്തിന് ശേഷം എല്ലാതും നശിച്ചു കഴിഞ്ഞാല് നമുക്കറിയാം നമ്മുടെ ബ്രഹ്മാണ്ടങ്ങളൊക്കെ നശിച്ചു പോകും അല്ലെ, എല്ലാതും നശിച്ചു പോകും. നശിച്ചതിന് ശേഷവും നിലനിൽക്കുന്നത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാതും ഒരു സെക്കൻഡ് മതി നശിച്ചു പോകാൻ. കാരണം ഉദാശായ വിഷ്ണുവിന്റെ ആയ കോപങ്ങളിൽ നിന്നാണ് അല്ലെ, നമുക്കറിയാം കൂപങ്ങളിൽ നിന്നാണ് എന്ത് പറയുന്നത് ബ്രഹ്മാണ്ടങ്ങൾ വരുന്നത് തന്നെ. അപ്പൊ അതൊക്കെ ഒരു സെക്കൻഡ് ഭഗവാന്റെ ഒരു ശ്വാസത്തോടുകൂടി ബ്രഹ്മാവിന്റെ തന്നെ ആയുസ് പോവാണ്. അപ്പൊ അത് ലാസ്റ്റ് നിലനിൽക്കുന്നത് എന്താണെന്ന് ഭഗവാൻ മാത്രമാണ്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവനാണെന്ന് അറിയപ്പെടുന്നു. ഭഗവാന് ബോധമുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവനാണെന്ന് പറയുന്നു. ഞാൻ ഭൂതം വർത്തമാനം ഭാവി എന്നിവയെ പറ്റി പൂർണ്ണ ബോധവാനാണെന്നും ബ്രഹ്മാവും ശിവനും ദ്രവമാളും ഉൾപ്പെടെ ആരും എന്നെ പൂർണ്ണമായി അറിയില്ലെന്നും ഭഗവത്ഗീതയിൽ കൃഷ്ണൻ അരുളി ചെയ്യുന്നു. അപ്പൊ വീണ്ടും ഭഗവത് കോട്ടിങ്സ് തന്നെയാണ് ഇതിൽ പറയുന്നത്. കാരണം എനിക്ക് ഭൂതം വർത്തമാനം ഭാവി ഇത് എനിക്കറിയാം. ഈ ഭൂതവും വർത്തമാനം ഭാവിയും എന്നിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. പിന്നെ ദേവന്മാരുൾപ്പെടെ, അതിന് പറയുന്നത് ബ്രഹ്മാവും ശിവനും, അതാണല്ലോ ഏറ്റവും ഉന്നതമായിട്ടുള്ള ദേവന്മാര്, അവർക്ക് ഉൾപ്പെടെ ഞാൻ എന്താണെന്ന് മുഴുവൻ അറിയില്ല എന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്. വൈദ്യസഹായം, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം എന്നീ രീതിയിൽ മനുഷ്യ സേവനം നടത്തുന്ന അതേ അവസരത്തിൽ തന്നെ കശാപ്പുശാലകൾ പാവപ്പെട്ട മൃഗങ്ങളുടെ തൊണ്ട ഇറക്കുന്ന ജീവചലനം ചെയ്യുന്ന യഥാർത്ഥ സേവനമല്ല. ഒരു സൈഡിൽ സേവിക്കുക, അടുത്ത സൈഡില് ദ്രോഹിക്കുക, ഇതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു സൈഡില് ഉപദ്രവിക്കുക, അടുത്ത സൈഡില് സഹായിക്കുക. ഇത് എന്താ കാര്യം? ഇതുകൊണ്ട് ഒരു സൈഡില് നമ്മുടെ നാട്ടിൽ അറിയില്ലേ, പട്ടിനെ കൊല്ലാൻ പറ്റില്ല, പശുവിറച്ചി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പട്ടിനെ കൊല്ലാൻ പാടില്ല എന്ന് നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുള്ളല്ലേ അത് ഇല്ലേ? നായ്ക്ക് വേണ്ടി സമരം ചെയ്യുന്ന ആൾക്കാരെ കാണാൻ നമുക്ക് അല്ലെ. പക്ഷെ അവര് കഴിക്കണ എന്താണ്, മറ്റുള്ള മൃഗങ്ങളെ ഭക്ഷണം കഴിക്കണം അല്ലെ. അപ്പൊ ഈ അവസ്ഥ അതിന് പറഞ്ഞു വൈദ്യസഹായം, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം, ഇതൊക്കെ ഒരു സൈഡിൽ കൂടെ ചെയ്യും, അടുത്ത സൈഡിൽ ഈ കശാപ്പുശാലയും മൃഗശാലകൾ. അപ്പൊ എന്താ അതുകൊണ്ട് കാര്യം? ജീവജാലങ്ങൾക്ക് ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നീ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും പലതരം ശരീരങ്ങളിൽ നിരന്തര യാതന അനുഭവിക്കുന്നു. നമ്മളെ ഈ യാതന നമ്മൾ പറയും മരിച്ചാൽ മതി, മരിച്ചാലൊന്നും നമ്മുടെ യാതന തീരില്ല. നമ്മളെന്താ വീണ്ടും അടുത്ത ജന്മത്തിലേക്ക് കടക്കും. നമ്മളെ കർമ്മബലം എന്താണ്, അതിനനുസരിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ നല്ലത്, ചീത്തണെങ്കിൽ ചീത്ത. അവിടുത്തെ മഹനീയമായ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണവും ജപവുമാണ് അസ്വസ്ഥ നിറഞ്ഞ ഈ യുഗത്തിൽ അദ്ദേഹത്തെ ആരാധിക്കാനുള്ള ലളിതമായിട്ടുള്ള മാർഗം. പല മാർഗങ്ങളുണ്ട്, നമ്മൾ അത് ശ്രദ്ധിക്കുക. പല മാർഗങ്ങൾക്കും ഭഗവാനെ ആരാധിക്കാം. പക്ഷെ ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗമാണ് പറഞ്ഞു. അതിന് ചൈതന്യ മഹാപ്രഭു പതിതമായ ആത്മാക്കളെ ഉദ്ധരിക്കുക, അവരുയർത്താം. ഉയർന്ന വ്യക്തികളല്ല. നമ്മളെ ക്ലാസ്സിൽ നമ്മറിയാം, നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുടെ ടീച്ചർ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അത് പഠിച്ചോളും പിള്ളേർ. പഠിക്കാത്ത പിള്ളേരെ പഠിപ്പിക്കുന്ന ടീച്ചറാണ് ഏറ്റവും നല്ല ടീച്ചർ അല്ലേ. അതാണ് നമ്മുടെ അവസ്ഥ. അതാണ് നമ്മളോട് പറഞ്ഞത്, നമ്മൾ ഇത്രയെങ്കിലും ചെയ്യാം, ഇത്രയെങ്കിലും ചെയ്ത് നമ്മൾ പാസ്സാവും. അതാണ് ചെയ്യുന്നത്. നമ്മൾ എന്താണ് ശ്രവണവും ജപവും, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാനെ പറ്റി കേൾക്കാം, ഭഗവാനെ കീർത്തിക്കാം. അതാണ് 3 കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെ 3 കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്? 3 കാര്യം പറഞ്ഞിട്ടുണ്ട്. ചൈതന്യമാവ് പറഞ്ഞിട്ടുള്ള 3 കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭക്തിയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ 3 കാര്യം ചെയ്തേ പറ്റും മിനിമം. ശ്രവണം, കീർത്തനം, നാമജപം, നാമജപം, ഭഗവത് പ്രസാദം ഭക്ഷിക്കുക,
ഭഗവത് ആ. ഭക്തന്മാരെ സേവിക്കുക. ആ 3 കാര്യം. മൂന്നെണ്ണായില്ലേ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. ഓക്കെ, 3 കാര്യം ഒറ്റ ഷോർട്ട് കട്ട് ആയിട്ട് പറ. ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെടുക. ഭക്തി ഭക്തിയുടെ സേവനം. സേവനങ്ങളിൽ ഏർപ്പെടുക. ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. പിന്നെ ശ്രവണം, ഹരേ രാമ കീർത്തനം, ആസാദനം, ഹരേ രാമ നാമജപം. മഹാമന്ത്രം. ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെടുക, മഹാമന്ത്രം ജപിക്കുക, ഭഗവാന് ഭഗവത് പ്രസാദം പ്രസാദം ഭക്ഷിക്കുക. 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 3 കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്തൊക്കെയാണ്? ഭഗവത് പ്രസാദം ഭക്ഷിക്കുക, ഭഗവാനെ ഭഗവത്പ്രസാദം ഭക്ഷിക്കുക, ഭക്തന്മാരെ ഹരേ രാമ സേവനത്തിൽ മഹാമന്ത്രം ഏർപ്പെടുക, ഭക്തിയുടെ സേവനത്തിൽ മന്ത്രം ഏർപ്പെടുക, മന്ത്രം ജപിക്കുക, ഭഗവാനെ കീർത്തിക്കുക, പിന്നെ ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെടുക. ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. ഭക്തി നമ്മള് സേവനത്തിൽ ഏർപ്പെടുക. നാമജപം നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെ? അത് നമ്മൾ മാക്സിമം അത് ചെയ്തുകൊണ്ടിരിക്കുക. അത് എത്ര കൂട്ടണം അത്രയും ബെറ്റർ. രണ്ടാമത്തേത് പിന്നെന്താണ്? പ്രസാദം. പ്രസാദം ഭക്ഷിക്കുക. പ്രസാദം ഭക്ഷിക്കുക. പ്രസാദം എന്ന് പറയുമ്പോൾ എല്ലാതും ഭഗവാൻ അർപ്പിക്കുക എന്നുള്ള ഒരു മനോഭാവം നമ്മളിലേക്ക് കൊണ്ടുവരാം. കഴിക്കുന്ന ഭക്ഷണം ഭക്ഷണമാണെങ്കിലും പ്രസാദമായിട്ട് കഴിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മമാണെങ്കിലും ഏതൊരു പ്രവർത്തിക്കും ഭഗവാനെ സമർപ്പിച്ച രീതിയിൽ കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. അതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. മിനിമം പ്രസാദെങ്കിലും ഭഗവാൻ അർപ്പിച്ച് കഴിക്കാം. അപ്പൊ നമ്മൾക്ക് ഇപ്പോഴത്തെ സ്റ്റേജിൽ നമുക്ക് മുഴുവനും ഭഗവാനെ സമർപ്പിക്കാൻ പറ്റില്ല എന്നേക്കും. പ്രസാദത്തിന്റെ കാര്യമാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? എന്തെങ്കിലും ഭഗവാന് സമർപ്പിക്കാം. പത്രം, പുഷ്പം, പത്രം, പുഷ്പം, ഫലം, തോയോമി, ഭക്തി പ്രയച്ചിന്. അതായത് നമ്മൾക്ക് ഫലം അത് ഡെയിലി വെക്കും. രാവിലെ ഫ്രൂട്ട്സ്, അതെ, അത് മാത്രം കൊടുക്കും. പൂവ്, അത് ചെയ്യുന്നുണ്ട്. അത് ചെയ്യാം. അപ്പൊ അത് പ്രസാദമായി. ഭഗവാന് നമ്മൾ പ്രസാദം അതിലെ നിവേദ്യം നമുക്ക് കൊടുക്കണം അല്ലെ? ഫലം, എന്തെങ്കിലും ഫലം ഭഗവാന് കൊടുക്കുക, അത് ഭക്ഷിക്കും. അപ്പൊ പ്രസാദം നമ്മൾ ഭക്ഷിച്ച പോലെ എല്ലാതും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സാ, എന്തെങ്കിലും ഒരു ചാരി, അതായത് അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ ചെയ്യാം. ഒന്നാമത്തെ അത് ഇത്. പിന്നെ കുറച്ചും കൂടി ചെയ്യാൻ പറ്റുന്നെങ്കിൽ എല്ലാതും നമുക്ക് സമർപ്പിക്കാം. അല്ലാത്തോടത്തോളം കാലം ഫലം നമ്മൾ എന്തെങ്കിലും ഭഗവാന് സമർപ്പിക്കാം. നാമം ജപിക്കാം. പൂവും വായിച്ചു വെക്കാറുണ്ട്. പൂവും തുളസിപ്പൂവ്, തുളസി തീർത്ഥം, അതൊക്കെ വെക്കും. തുളസി തീർത്ഥം, തുളസിപ്പൂവും, ബലം. എന്തെങ്കിലും ഫലം നമ്മൾ വെക്കാൻ ശ്രമിക്കുക. അറ്റാച്ച്മെന്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് അത് നമ്മള്. അപ്പൊ അത് നമ്മൾ ചെയ്ത് അത് നമ്മള് അപ്പൊ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ചെയ്യുമ്പോ. പിന്നെ അത് ഫ്രൂട്ട്സ് ഒക്കെ ക്ലീൻ ചെയ്യുമ്പോ നമ്മള് അടുക്കളയിൽ കത്തിയെടുത്ത് ഉപയോഗിക്കരുത്. മനസ്സിലായി? അടുക്കള ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ഉപയോഗിക്കരുത്. ഒക്കെ സെപ്പറേറ്റ് ആയിരിക്കണം. ഭഗവാൻ സ്പെഷ്യലിസ്റ്റ് ആണ്, സ്പെഷ്യൽ ആണ്. അപ്പൊ ഗസ്റ്റ് ആണ്. അപ്പൊ ഗസ്റ്റിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യണം. എല്ലാതും ശ്രദ്ധിക്കണം. എത്ര മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കുന്നത് അത്രയും ബെറ്റർ ആണ്. അത്രയും നമ്മൾ എത്ര മൈന്യൂട്ടായിട്ട് പോകണം അത്രയും നമ്മൾ ഭഗവാനില് സ്നേഹമുള്ളപ്പോൾ അല്ലെ? നമ്മുടെ വീട്ടിലൊരു വളരെ സ്നേഹമുള്ള ഒരു വ്യക്തി വരണമെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി പല കാര്യങ്ങളും, ഇപ്പൊ ഒരു ബെഡ്ഷീറ്റ് ആണെങ്കിൽ ബെഡ്ഷീറ്റ് എടുത്ത് നോക്കുക, അത് അഴുക്കുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കും അല്ലെ? പുതിയത് കൊടുക്കും. അതിൽ അഴുക്ക് വെച്ചിട്ടുണ്ടോ, അത് തേച്ചതാണോ, അല്ലെങ്കിൽ റൂമില് വേറെന്താ അഴുക്കുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കും അല്ലെ? ആ വ്യക്തിനോട് എത്ര സ്നേഹം അതേപോലെ ആയിരിക്കും നമ്മുടെ പെരുമാറ്റം അല്ലെ? അല്ലേ? പ്രഭുജി, രമേഷ് പ്രഭു, ഞാൻ ചെറിയ പാത്രത്തില് മഞ്ചാടിക്ക് ഒരു പാത്രത്തിൽ നിറച്ചിട്ട് രാവിലെ തുളസി വെക്കും. അതിന്റെ മേലെ മഞ്ചാടിക്കുരു വെക്കാം. നമ്മ കഴിക്കുന്നത് നമ്മൾ കഴിക്കാം. അത് മഞ്ചാടിക്കുരു ഇല്ല, മഞ്ചാടി അത് സ്ഥിരമായിട്ട് വെച്ചേക്കാണ്. അതവിടെ വെച്ചിരിക്കേ, അത് കുഴപ്പമില്ല. പക്ഷെ നമ്മ കഴിക്കണം. പ്രസാദം എന്ന് പറഞ്ഞാൽ കഴിക്കണത്. അവില് വെക്കാം, ശർക്കര വെക്കാം. അതിന് പറഞ്ഞത് നമ്മ ഭഗവാൻ അർപ്പിച്ചത് നമ്മൾ ഉപയോഗിക്കണം. അങ്ങനത്തെ സാധനം ഭഗവാന് വെക്കണം. അല്ലെങ്കിൽ ഷോക്കേസിൽ സാധനം കൊണ്ട് വെക്കണ പോലെ വെക്കരുത്. അല്ല, അത് വെച്ചോ, അത് കുഴപ്പമില്ല പ്രഭു, അത് വെക്കുക, അത് അവിടെ ഇരുന്നോട്ടെ, അത് പ്രശ്നമില്ല. പക്ഷെ എന്താണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഡെയിലി നമ്മൾ എന്തെങ്കിലും ഭഗവാൻ അർപ്പിക്കണം, അത് നമ്മൾ ഭക്ഷിക്കണം. അതാണ് കൽക്കണ്ടം വെക്കാം, മുന്തിരി വെക്കാം. കൽക്കണ്ടം വെക്കാം. ഒന്നും പറ്റില്ല, കൽക്കണ്ടം കുറച്ച് വാങ്ങിച്ചു വെക്കാം. എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിച്ചു വെക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് വെക്കുന്നുണ്ട്.
ഡ്രൈ ഫ്രൂട്ട്സ് വെക്കാം, ഡ്രൈ ഫ്രൂട്ട്സ് വെക്കാം, കൽക്കണ്ടം വെക്കാം. അത് വാങ്ങിച്ച് വെച്ച് കുറച്ച് ഡബ്ബയിൽ അടച്ച് വെക്കാം. സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവന്നാൽ അത് പാചകം ആദ്യം വെച്ചിട്ട് ചെയ്യാത്തത് എല്ലാം വെക്കാം. പാചകം ചെയ്യാത്തത് കാരണം നമ്മൾ പാചകം നമ്മുടെ വീട് മുഴുവനും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. അല്ലാന്ന് വെച്ചാല് നമ്മൾ എന്താ ചെയ്യാ, അങ്ങനത്തെ കാര്യങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ് വെക്കാം. അപ്പൊ പാത്രങ്ങൾ അതിന്റെ സെപ്പറേറ്റ് വെക്കാം, അതിൽ വെള്ളം ഒഴിച്ച് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങള് പിച്ചള പാത്രങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. തുളസി ഇടണം. തുളസി തുളസി ഇടാതെ വേണം, ഭഗവാൻ പൂർണ്ണമായിട്ട് അത് സ്വീകരിക്കില്ല. എടുക്കുള്ളൂ. എന്ത് ഒരു തുളസി ചെയ്യുമ്പോഴും വേണം. ഭഗവാനെ സമർപ്പിക്കുമ്പോ അതിലൊരു തുളസി ഇല ഇടണം. തുളസി വേണം. അങ്ങനെ ഇടാറുണ്ട്. തുളസി ഇല ഇട്ടിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഒരു നമ്മളെ പൂജ എന്താണ് ഒരു 5 മിനിറ്റോ 2 മിനിറ്റോ 3 മിനിറ്റോ. കാരണം നമ്മള് ഭഗവാൻ കഴിക്കുന്നത് ആ വിശ്വാസത്തിലാണ്. ആ സമയത്ത് നമ്മൾ പ്രഭുജി അത് ബ്രഹ്മാർപ്പണം ബ്രഹ്മവീർ അത് പറഞ്ഞിട്ട് ചെയ്തോളൂ. ബ്രഹ്മാർപ്പണം ബ്രഹ്മവീർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാവൃത ബ്രഹ്മൈവ തേനഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന നിവേദ്യം. ഓക്കെ, നിവേദ്യത്തിന് നമ്മൾ പല മന്ത്രങ്ങളുണ്ട്. ഇപ്പൊ മാതാജി പറഞ്ഞ പല മന്ത്രങ്ങളുണ്ട്. മന്ത്രം ചെയ്യാൻ ഇപ്പൊ നമുക്ക് അത്ര ഇല്ലാന്ന് വെച്ച് നമ്മൾ ഹരേകൃഷ്ണ മഹാമന്ത്രങ്ങളും ചെയ്യാം. കുറച്ചു നേരം ഒരു ഭഗവാന് കൊടുത്ത് പിന്നെ ഭഗവാനെ സന്തോഷിപ്പിക്കണം അല്ലെ. നമ്മളൊരു ഗസ്റ്റ് നമ്മളെ വീട്ടിൽ വന്നിരുന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോ നമ്മൾ അവരോട് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയും അല്ലെ. അവരതിനോട് അതേപോലെ തന്നെ ശരിക്കും അത് തന്നെയാണ്. അവിടെ അടച്ചിട്ട് കീർത്തനങ്ങൾ ചെയ്യും. ഭഗവാൻ ഭക്ഷിക്കുന്ന സമയത്ത് ഭഗവാനെ കീർത്തിക്കാണ്. അതിന് നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു 5 മിനിറ്റ് നമുക്കറിയാം. നമ്മൾ കഴിക്കണ പോലെ തന്നെയാണ് ഭഗവാൻ. അത് കഴിച്ചു ആ സമയം നമുക്കറിയാം 5 മിനിറ്റ് 10 മിനിറ്റ് അത് അലൗട്ട് ചെയ്ത് അത് കഴിച്ച് പിന്നെ അടച്ച് പിന്നെ വെള്ളം ഒഴിച്ച് പിന്നെ നമ്മൾ ഭഗവാനെ വീണ്ടും സമർപ്പിച്ച് നമ്മൾ എടുത്തു തന്നിട്ട് അത് പിന്നെ വേറെ പാത്രം, ഈ പാത്രത്തിൽ ഇട്ട് മിസ് ചെയ്യില്ല, വേറെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതാണ് പിന്നെ പാത്രങ്ങളിലേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട്. കഴിക്കുന്ന കത്തിയാണെങ്കിലും സെപ്പറേറ്റ് വെക്കാം, പാത്രങ്ങളാണെങ്കിലും സെപ്പറേറ്റ് വെക്കാം. അത് ഭഗവാനുള്ളതാണ്, ഭഗവാന്റെ കാര്യം. അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മളത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടുവരണം. ഇതുവരെ എല്ലാ കത്തിയും തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ പാത്രങ്ങളൊക്കെ വരെ കത്തിന്റെ നമ്മൾ വിട്ടു മൈൻഡിന്. അതിന് ഞാനത് വിട്ടു പറയുന്നത്. ഇല്ല, കത്തി വേണ്ടല്ലോ. ഫ്രൂട്ട്സ് മുഴുവനായിട്ട് ഫ്രൂട്ട്സ് വെക്കാലോ, കത്തി കൊണ്ട് മുറിക്കണ്ട. അങ്ങനെ വെക്കാറ്. അങ്ങനെ വെച്ചിട്ട് പിന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ കുഴപ്പമില്ല. ചിലപ്പോ നമ്മള് കത്തി ശരിക്കും പറയണത് ഭഗവാന് മുറിച്ച് തന്നെ കൊടുക്കണം അല്ലേ. നമ്മള് കഴിക്കുന്ന പോലെ തന്നെ കൊടുക്കണം എന്നല്ലേ പറയുന്നത്. ശരിക്കും നമ്മൾ കഴിക്കുന്ന പോലെ നമുക്ക് ചെയ്യണം എന്നാണ് പറയുന്നത്. അത് പഴം തോല് കളഞ്ഞു വെക്കാം. പഴം തോല് കളഞ്ഞു വെക്കാം. പഴം ഞാൻ പറഞ്ഞു. പക്ഷെ നമ്മള് അത്രയും പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മളില്ല, അത് നമ്മൾ എത്ര സ്നേഹം അതിനനുസരിച്ച് നമ്മൾ ഇതല്ല അതിന്റെ അപ്പുറം ചെയ്തു പോകും. മനസ്സിലായി? ഭഗവാന് പിന്നെ അത് പീസാക്കും. അത് എത്ര സ്നേഹം അതിനനുസരിച്ച് നമ്മൾ ആക്ഷൻസ് കൂടിക്കൊണ്ടിരിക്കും. മനസ്സിലായ? അപ്പൊ നമ്മൾ അറ്റ്ലീസ്റ്റ് ഭഗവാൻ എന്ത് ചെയ്യാ, ഒരു ഇതെങ്കിലും അർപ്പിക്കുക. മിനിമം എന്തെങ്കിലും ഫലം നമ്മൾ അർപ്പിക്കുക. അത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് 2 മിനിറ്റ് 3 മിനിറ്റ് അതിൽ 5 മിനിറ്റ് ഒരു ജപം കഴിഞ്ഞതിന് ശേഷം അത് എടുക്കാം. എന്നിട്ട് നമ്മൾ കഴിക്കും. അതാണ് പ്രസാദത്തിന്റെ പാല് കാച്ചി വെക്കും. ഏകാദശിക്ക് പാല് കാച്ചി അതിന് പാല് കാച്ചി അത് പറയാം. അതൊക്കെ നമ്മുടെ വീട്ടിൽ ഉള്ളതാണ്. അപ്പൊ പാല് കാച്ചുമ്പോ ശ്രദ്ധിക്കണം. അത് നമ്മുടെ വീട്ടിൽ ഫസ്റ്റ് എടുക്കണ പാല്. അങ്ങനെയല്ല, ഫസ്റ്റ് എടുക്കണ പാല്. അത് നമ്മുടെ വീട്ടിൽ മത്സ്യമാംസം ഉപയോഗിക്കുകയാണെങ്കിൽ പാല് വെക്കുന്നില്ല. ഇല്ല, ഉപയോഗിക്കുന്നില്ല. അപ്പൊ പിന്നെ കുഴപ്പമില്ല. നമ്മൾ പാത്രങ്ങളൊന്നും അശുദ്ധിയാവുന്ന പാത്രങ്ങളാവരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ തനിയെ പുതിയ പാത്രത്തിൽ തന്നെ വെക്കുള്ളൂ. ഭഗവാന് വേണ്ടി ഒരു പുതിയ പാത്രം. അതല്ല, അടുക്കളയില് നമ്മളെ അടുക്കളയില് മത്സ്യം മാംസം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മ ഭഗവാന് വേണ്ടി ഒരു സാധനവും തയ്യാറാക്കാൻ പാടില്ല. അല്ല, ഈ പാല് കൊണ്ടുവരുന്ന ആള് ചിലപ്പോ കഴിക്കുന്നതായിരിക്കില്ല. അപ്പൊ വെക്കാൻ പറ്റുമോ? അത് കുഴപ്പമില്ല. പറഞ്ഞില്ലേ, അതാണ് പറഞ്ഞത്. നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ നോക്കുന്നത്. മനസ്സിലായ? നമുക്ക് എന്തൊക്കെ അറിയാണ് നമ്മൾ അത്രയും പെർഫെക്റ്റ് ആക്കിക്കൊണ്ടിരിക്കാം. ശുദ്ധമായ പല കാര്യങ്ങളും നമുക്ക് അറിയില്ല. ആ ഭാഗത്തേക്ക് നമുക്ക് തിരിയണ്ട. അത് കാരണം കൊണ്ടാണ് നമ്മളോട് പറയുന്നത് നാമം ജപിക്കാൻ. അത്രയും കലിയുഗത്തിന്റെ അത്രയും പ്രശ്നമാണ്. അതാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് 100% കാര്യങ്ങൾ. ഇപ്പൊ നെയ്യ് തന്നെ സിമ്പിൾ ആയിട്ട് പറയും. പ്രഭുജി, ഇതുപോലെ പാല് തിളപ്പിച്ചിട്ട് അതില് കൽക്കണ്ട ഇട്ടിട്ട് വരുന്നു വെക്കാം. കിച്ചണില് ആകെ ശരിയാവില്ല. പിന്നെ ഞാനത് നിർത്തി. വെക്കുന്നത് നിർത്തി. അതിന് പറഞ്ഞത് അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാണ്. നമ്മൾക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങള് നമ്മൾ ചെയ്യാം. അതായത് നമ്മളെ സൈഡിൽ നിന്ന് ഭഗവാൻ നമ്മൾ അറിഞ്ഞിട്ട്
ഭഗവാന് തെറ്റ് ചെയ്യരുത്. തെറ്റ് ചെയ്യരുത്. അത്രേ ഉള്ളൂ. നമ്മൾ അറിയാം നമുക്കത് തെറ്റാണ്, നമ്മൾ തെറ്റ് അറിയാണ്ട് നമ്മൾ അത് തെറ്റുകൾ ചെയ്തു പോകും, അത് കുഴപ്പമില്ല. നമ്മൾ അറിഞ്ഞിട്ട് നമുക്കറിയാതെ ഉപയോഗിക്കാൻ പാടില്ല. അത് നമ്മള് ഭക്തിപരമായിട്ട് വരുമ്പോ തന്നെത്താനെ നമുക്കത് തോന്നും ഇത് ചെയ്യുന്നത് ശരിയല്ല, നമ്മൾ തന്നെത്താനെ നിർത്തും, നമുക്ക് തന്നെ മനസ്സിലാവും. ഇപ്പൊ എന്നും പൂവ് മാത്രമേ വെക്കുള്ളൂ പ്രഭുജി, നേദ്യം ഒന്നും വെക്കാറില്ല. നേദ്യം നമ്മൾ പെർഫെക്റ്റ് ആവത്തോടത്തോളം കാലം നേദ്യം വെക്കേണ്ട. അതാണ് പറഞ്ഞ് ചുരുങ്ങിയത് ഒരു കൽക്കണ്ടോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ ഒരു പാത്രത്തിൽ വെക്കുക, തുളസിയിലിട്ട് വെക്കുക, അത് കഴിച്ചു പോവാം. എപ്പോഴും നമ്മള് അത് ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാൻ എല്ലാതും വെക്കാനുള്ള ഒരു ചാൻസ് എനിക്ക് തരണം. ഫിനിഷ്. നമ്മളെ ആഗ്രഹം അതാണ്, ഭഗവാൻ എല്ലാതും കൊടുക്കണം, അതിന് എനിക്കൊരു സാധ്യത ഉണ്ടാക്കി തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു സമയം കിട്ടുമ്പോ നമ്മളത് ചെയ്യും. പായസമൊക്കെ വെക്കുമ്പോ കൊടുക്കാം. ഓക്കെ, ഹരേഷ്ണ. അപ്പൊ പറഞ്ഞു വന്നത് അപ്പൊ അത് ശ്രദ്ധിക്കണം. നമ്മള് ശരിക്കും ചെയ്യണം അങ്ങനെയാണല്ലോ. ഭഗവാൻ അത് കഴിഞ്ഞിട്ട് വീശി കൊടുക്കും, അതേപോലെ തന്നെ എല്ലാതും ചെയ്തു കൊടുക്കും. നമ്മള് ഭഗവാൻ വെള്ളം കൊടുക്കണം, വീശി കൊടുക്കണം, ഭഗവാന് തുറച്ചു കൊടുക്കണം, ഇതൊക്കെ നമ്മൾ ചെയ്യും. നമ്മളൊരു ഒക്കെ മന്ത്രങ്ങളുണ്ട്. ഞാൻ പറയുന്ന കാര്യം നമ്മള് ഒരു പറയില്ലേ, അത്രയും ഭക്തിപരമായിരിക്കണം നമ്മളെ എല്ലാ ആക്ടിവിറ്റീസും. മാക്സിമം അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ ചാമരം സമർപ്പിക്കും, ചാമരം സമർപ്പിക്കുക, അത് പിന്നെ ഇതുണ്ട്, സിംഹാസനം സമർപ്പിക്കും. അപ്പൊ നമ്മളെ ബാക്കിയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ രേഷ്ണ. ജീവജാലങ്ങൾ ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നീ ഭൗതിക ക്ലേശങ്ങൾ പലതരം ശരീരങ്ങൾ നിരന്തരം യാതന അനുഭവിക്കുന്നു. നമുക്ക് കാരണം ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അവിടുത്തെ മഹനീയമായ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണവും ജപവും അസ്വസ്ഥ നിറഞ്ഞ് ഈ യുഗത്തിൽ അദ്ദേഹത്തെ ആരാധിക്കാനുള്ള ലളിതമായിട്ടുള്ള മാർഗം. ഇത് രണ്ടും നമ്മൾ വിടരുത്. എന്ത്? നാമജപവും ഭഗവാന്റെ ശ്രവണവും. അതാണ് പറഞ്ഞിട്ടുള്ളത്. അതിനിപ്പോ നമ്മൾ പറഞ്ഞു വന്ന 3 കാര്യങ്ങൾ. ശ്രവണം, അതായത് ഭഗവാനെ നാമം ജപിക്കുക, പിന്നെ ഒന്നാമത്തെ നാമം ജപിക്കുക, രണ്ടാമത്തത് കേൾക്കുക. അല്ല, കേൾക്കല്ല, അതിപ്പോ പറഞ്ഞു, നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള എന്തിട്ടാണ്? നാമജപം, പ്രസാദം, ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം. അപ്പൊ ഭക്തിയുത സേവനത്തിൽ എല്ലാതും വരും. നമ്മള് ഭഗവാനെ കേന്ദ്രീകരിച്ചാണ് എല്ലാ കാര്യങ്ങളും. ഭക്തിയുത സേവനമാണ്. ഒരു ക്ഷേത്രത്തിൽ പോയി ശുദ്ധീകരിക്കണത് ഇതാണ്. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഈ ക്ലാസിന്റെ ഒരു ലിങ്ക് ഒരാൾക്ക് അയച്ചു കൊടുക്കുന്നത് അല്ലെ, ഭഗവാന്റെ നാമം കീർത്തിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ സഹായിച്ചു കൊടുക്കണം. ആ വ്യക്തിക്ക് അത്ര ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവും, നമ്മൾ കാരണം കൊണ്ടായിരിക്കും ആ കണക്ഷൻ കിട്ടുന്നത്. അപ്പൊ അതിന്റെ ഒരു ഗുണം നമുക്ക് കിട്ടും. അങ്ങനെ ഭക്തിപരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റണതൊക്കെ നമ്മൾ ചെയ്യാം. ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ധനം കൊണ്ടോ എന്തൊക്കെ ചെയ്യാൻ പറ്റണത് അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അതാണ് ഭക്തിയുത സേവനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത് ഈ നാമജപം. അത് അതീന്ദ്രിയമായിട്ടുള്ള ഒരു ശബ്ദമാണ്. നമുക്കറിയില്ല നമ്മൾ അതിന്റെ വാല്യൂ. നമുക്ക് ഡോക്ടർ മരുന്ന് തരുന്ന പോലെ തന്നെയാണ്. നമുക്ക് പാരസെറ്റമോൾ ആയാലും ഡോളാണെങ്കിലും പിന്നെ ഏത് മരുന്നാണെങ്കിലും നമ്മൾ ഒന്നിനെ പച്ചഗുളിയോ നീലഗുളിയോ അത്രേ നമുക്ക് അറിയുള്ളൂ. ഇത് എന്താണെന്ന് നമുക്കറിയില്ല അല്ലേ? ഡോക്ടർ തരുന്നത് നീലഗുളിയാണോ പച്ചഗുളിയാണോ അത്രേ നമുക്ക് അറിയുള്ളൂ. അത്രേ നമുക്ക് അറിയേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ MBBS പഠിക്കേണ്ട ആവശ്യമില്ല. MBBS പഠിക്കണമെങ്കിൽ പഠിക്കാം. അതേപോലെ തന്നെയാണ് ആചാര്യന്മാര് പറഞ്ഞു, ഇത് ഡെയിലി നമ്മൾ കഴിക്കുക ഈ നാമജപം. പിന്നെ ഭക്തിയുദ്ധ നമുക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. മൂന്നാമത്തേത് ഭഗവാന്റെ പ്രസാദം. ഭഗവാൻ അർപ്പിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കാം. എസ്പെഷ്യലി പ്രസാദെങ്കിലും നമ്മൾ, അതായത് കഴിക്കണ ഭക്ഷണമെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാം. അത് മുഴുവനും പറ്റില്ലെങ്കിലും ഡെയിലി ഭഗവാൻ എന്തെങ്കിലും കൊടുത്തിട്ട് അതെങ്കിലും കഴിക്കാൻ ശ്രമിക്കാം. ഇത്രയും സിംപ്ലിഫൈ ചെയ്ത് നമുക്ക് തന്നിരിക്കണം. കാരണം നമ്മളെ സ്വഭാവത്തിനനുസരിച്ച് ടീച്ചേഴ്സ് ഉണ്ടല്ലോ, എങ്ങനത്തെ ABCD ഗ്രൂപ്പ് തിരിച്ചിട്ട് എക്കാർക്ക് ഒരു ഇൻസ്ട്രക്ഷൻസ്, ബിക്കാർക്ക് ഒരു ഇൻസ്ട്രക്ഷൻസ്, സിക്കാർക്ക് ഒരു ഇൻസ്ട്രക്ഷൻ, ഡിക്കാർക്ക് ഒരു ഇൻസ്ട്രക്ഷൻ. നമ്മൾ D ഗ്രൂപ്പാണ്. അപ്പൊ നമുക്ക് തന്നിട്ട് ഇൻസ്ട്രക്ഷൻ. അപ്പൊ നമ്മൾ എക്കാർക്ക് അതല്ലേ കൊടുത്തെന്ന്, എക്കാർക്ക് അത് കൊടുക്കാം, അവർക്ക് ചെയ്യാം. യോഗികൾ ഉറങ്ങൂല, അവർക്ക് ഉറങ്ങാതിരിക്കാം, നമുക്ക് പറ്റൂല. അവർക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാം, നമുക്ക് പറ്റില്ല. അപ്പൊ അവരും വെച്ച് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമ്മൾക്കുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അത് ചെയ്യും. നമ്മൾ അതിലുയർന്ന് നമുക്കത് ചെയ്യാം. അപ്പൊ ഏറ്റവും മിനിമം ഇത് ചെയ്യണം. മാനസിക ഊഹാപോഹങ്ങൾ നടത്തുന്നവർ ഭഗവാന്റെ ലീലകൾ ഊഹാപോഹം എന്ന് കരുതുന്നു. ഊഹാപോഹക്കാർ ഒക്കെ ഭഗവാന്റെ ലീലകളും ഊഹാപോഹം കരുതവരും.
അതിനാൽ അവർ അവയുടെ ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും നിഷ്കളങ്കങ്ങളായ ജനതയുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ അർത്ഥമില്ലാത്ത വാഗ്ജാലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണ, ഇവര് അതൊക്കെ ഒരു ലീലാന്നും കൂടെ ഉദ്ദേശിക്കില്ല, അതൊക്കെ ഒരു ടൈം പാസ് അങ്ങനത്തെ രീതിയിൽ പറഞ്ഞ് വേറൊരു ടൈം പാസിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഒറിജിനലായിട്ട് ഭഗവാന്റെ ലീലകളിൽ നിന്ന് മാറ്റി, നമുക്കറിയാം പണ്ട് നാടകങ്ങളും ക്ഷേത്രങ്ങളിലായാലും അങ്ങനത്തെ കാര്യങ്ങളാണ് നടന്നിരുന്നത്. ശ്രദ്ധിച്ചാലറിയാം അല്ലെ? ഇപ്പൊ എന്താ നടക്കുന്നത്? ഇപ്പൊ എന്താ പല ക്ഷേത്രങ്ങൾ എല്ലാതും നല്ല ജനറലായിട്ടും പറയണതാണ് കേട്ടോ അല്ലെ? ഗാനമേള കാരണം അങ്ങോട്ട് പോവാൻ അപ്പൊ പറഞ്ഞു. അപ്പൊ എല്ലാവരും അതിൽ നിന്ന് മാറ്റാനാണ് ശ്രമിക്കുക. അത് നമ്മൾ ശ്രദ്ധിക്കണം എന്നാ പറയണത്. ഉപനിഷത്തുകൾ പരോക്ഷമായി ആദ്യ പുരുഷനായി ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നു. അപ്പൊ ഉപനിഷത്തുകൾ നമുക്ക് ചെയ്യുന്നത് വേദാന്തം, വേദത്തിന്റെ അവസാനം ആദ്യം പറഞ്ഞ ഉപനിഷത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാനിലേക്ക് ശ്രദ്ധ പരോക്ഷമായി, ഡയറക്റ്റ് അല്ല ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ എന്താണ് ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു. അതിനാൽ ഉപനിഷത്തുകളുടെ സാരസംഗ്രഹമായ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രമിക്കേണ്ടതാണ്. അപ്പൊ എന്താണ് അതിന്റെ സംഗ്രഹം, അതിന്റെ സമ്മറിയാണ്. ഉപനിഷത്തിന്റെ സമ്മറി എന്നുള്ള രീതിയാണ് ഏത്? ഭാഗവതം അല്ലെങ്കിൽ ഭഗവത. അപ്പൊ അത് നമ്മൾ ശ്രമിക്കണം. അതെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ഭഗവതയും ഭാഗവതവും നമ്മൾ പഠിക്കണം അല്ലെങ്കിൽ അറിയണം എന്ന് പറഞ്ഞ കാര്യം. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ലക്ഷ്യം വേദാന്ത സൂത്രവും അതുപോലെ തന്നെ ഉപനിഷത്തും അതിന്റെ ഒക്കെ കുറെ കാര്യങ്ങൾ ഇതിലുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഒരു സമ്മറിയാണ് ശരിക്കും. അപ്പൊ സമ്മറി വായിച്ചാൽ മതി കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടി നമുക്ക്. ഭഗവദ്ലീലകൾ ശ്രവണം ചെയ്യുന്നവർ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. ഭഗവാന്റെ ലീലകൾ നമുക്ക് കേൾക്കണം. ഇപ്പൊ നമ്മൾ ചെറിയൊരു കഥ പറഞ്ഞു അല്ലെ? കഥ പറഞ്ഞപ്പോ നമുക്കുണ്ടായ ഒരു ഫീലിങ്സ് ഇല്ലേ? ഹനുമാൻ സ്വാമിയുടെ കഥ പറഞ്ഞപ്പോ ഇല്ലേ? അതാണ് പറഞ്ഞത്. അതാണ് പ്രത്യേകത. ഇനി ഇത് നാളെ ഒരാഴ്ച പറഞ്ഞാലും അപ്പോഴും നമുക്ക് ആ ഫീലിങ്സ് കിട്ടും അല്ലേ? ഒരു അറ്റാച്ച്മെന്റ് നമുക്ക് ഭഗവാനോട് ഉള്ള കാരണം കൊണ്ടാണ് നമുക്ക് എത്ര കേട്ടാലും അത് മതി വരാത്തത് അല്ലേ? സിമ്പിൾ ആയിട്ട് പറഞ്ഞു, നമ്മളെ മകനാ ആരെങ്കിലും ആയിക്കോട്ടെ, അവരെ പറ്റി നല്ലൊരു കാര്യം ഒരു വ്യക്തി പറയുന്നതിരിക്കാം, ഓക്കെ, നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? 10 ദിവസം പറഞ്ഞാൽ അപ്പോഴും ഇഷ്ടമായിരിക്കും. ഒരു വർഷം കഴിഞ്ഞാൽ പറഞ്ഞാൽ അപ്പോഴും ഇഷ്ടമായിരിക്കും അല്ലേ? ഇത് തന്നെയാണ് ഭഗവാന്റെ ലീലകൾക്കുള്ള കാര്യം. ഭഗവാന്റെ ലീലകൾ എത്ര നമ്മൾ പറയുന്നുവോ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. അതാണ് നമ്മൾ ലീലകൾ കേൾക്കണം, പറയണം, ശ്രവിക്കണം, കീർത്തിക്കണം എന്നൊക്കെ പറയേണ്ട കാര്യം. ഇപ്രകാരം സ്വഹൃദയസ്ഥനായ ഭഗവാൻ ഭക്തന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. രാജസികവും താമസികവുമായ പ്രകൃതി ഗുണങ്ങൾ മലീനസമാക്കപ്പെട്ട ഭക്തഹൃദയങ്ങളെ ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങളാൽ പവിത്രീകരിക്കുന്നു. അപ്പൊ എന്ത് തന്നെ താമസ ഗുണമാണെങ്കിലും രജോ ഗുണമാണെങ്കിലും നമ്മൾ എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി നമ്മൾ എന്താണ് പവിത്രീകരിക്കുന്നു. നമ്മൾ ശരിക്കും രജോ തമോ ഗുണത്തിലുള്ളവരാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ഈ മന്ത്രങ്ങൾ നമുക്ക് തന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഭഗവാനെ കീർത്തിക്കുക എന്ന് പറഞ്ഞത് നമ്മുടെ ഹൃദയം പരിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു ഭക്തന് ഭഗവത് കരുണയാൽ രജോ തമോ ഗുണങ്ങൾ നീക്കി കിട്ടുന്നു. രജോ തമോ ഗുണം സത്വഗുണത്തെ പറ്റി പറഞ്ഞില്ല, സത്വഗുണത്തിന് കുറച്ചുകൂടി ഉയർന്നു കഴിഞ്ഞു അവര്. ഇത്തരത്തിൽ ഭക്തൻ ബ്രാഹ്മണ ലക്ഷണ സത്വഗുണത്തിൽ അധിഷ്ഠനായിത്തീരുന്നു. ഇപ്പൊ എന്താണ്? അപ്പൊ ബ്രാഹ്മണന്റെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്വഗുണാണ്. ആ സത്വഗുണത്തിലേക്ക് ഒരു ഭക്തൻ ഉയർത്തപ്പെടുന്നു. അതായത് രജോ തമോ ഗുണമുള്ള വ്യക്തി സാത്വഗുണത്തിലേക്ക് അല്ലെങ്കിൽ ബ്രാഹ്മണ ഗുണത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ തുടങ്ങുന്നത്. അവിടെ നിന്നാണ് പിന്നെ ആ വിശുദ്ധ സത്വഗുണം എന്നുള്ള അവസ്ഥയിലേക്ക് കടക്കുന്നത്. അപ്പൊ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് എന്താണ്? ആ സാത്വഗുണത്തിലേക്ക് ഉയരേണ്ട കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തെ പാത പിന്തുടർന്നാൽ ഏവർക്കും ബ്രാഹ്മണൻ എന്ന യോഗ്യത നേടാം. അപ്പൊ യോഗ്യത എന്ന് പറഞ്ഞത് എന്താണ്? അറ്റ്ലീസ്റ്റ് നമ്മൾ എന്താണ് സത്വഗുണത്തിലേക്ക് ഉയരാം. അപ്പൊ സത്വഗുണത്തിലേക്ക് ഉയരാനുള്ള മാർഗം ആരാ പറഞ്ഞു തരുന്നത്? ആത്മീയ ഗുരുവാണ് പറഞ്ഞു തരാ. ഭഗവാന്റെ കാരുണ്യം പരിശുദ്ധമായ മനസ്സ് സ്ഫടിക തുല്യം ശുദ്ധമാക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ കാരുണ്യത്താല് നമ്മുടെ മനസ്സെന്താണ്? സ്ഫടിക തുല്യമായി മാർക്കുന്നു. അത്ര ശുദ്ധമായിട്ട് നമ്മുടെ പരിശുദ്ധിയായാലേ മാത്രമേ ഭഗവാനെ നമുക്ക് കാണാൻ പറ്റും. ആകെ ചെളിഞ്ഞെടുക്കാന്ന് പറയില്ലേ? ചെളിയിൽ കിടന്നു കഴിഞ്ഞ് നമുക്ക് കാണാൻ പറ്റില്ല അല്ലെ? ജലം അതേപോലെ തന്നെ പരിശുദ്ധമാവുന്നവരാണ് ഭഗവാനെ നമുക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ.
ഒരാൾ ഈ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് മുക്തനാവുകയും ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനും കഴിയും. ആ അവസ്ഥയിൽ ഇത് പരിശുദ്ധീകരിക്കാതെ ഭഗവാനെ നമുക്ക് ദർശിക്കാൻ കഴിയില്ല. പരിശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാൻ കഴിയും. രേഷ്ണ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ രേഷ്ണ? സംഭവാത് അസംഭവാത് അതെന്താ? സംഭവ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പരമാത്മാവ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അസംഭവം എന്ന് പറഞ്ഞത് ഭഗവാൻ അല്ലാത്ത എന്തോ അതല്ലാതെ. പരമാത്മാവ് അത് അല്ലാത്ത തന്നെ ഹരേകൃഷ്ണ പ്രഭുജി. ഈ 13ാമത്തെ മന്ത്രത്തിനകത്ത് ആ ഒരു ശ്ലോകം പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനകത്തല്ലേ സംഭവാത്ത് അസംഭവാത്ത് പറയണം. അപ്പൊ അതിന്റെ ആ വിവർത്തനത്തിൽ തന്നെ ഉള്ളതല്ലേ അതിന്റെ ആൻസർ? അതന്നെ അതന്നെ. അതായത് ഒരെണ്ണത്തിൽ സംഭവാന്നാൽ തന്നെ എഴുതിയിട്ടുണ്ട്, സകലങ്ങൾ സംഭവ സകല കാരണകാരനായ സംഭവ. അത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അല്ലെ. കാരണത്തിന്റെ കാരണം അസംഭവ. പിന്നെ അസംഭവത്തിന്റെ മീനിങ് എഴുതിയിട്ടുണ്ട് പരമാത്മാവല്ലാത്തതിനെ. രണ്ട് തിരിവ്, ഒന്ന് ഭഗവാൻ, ബാക്കി ഭഗവാൻ അല്ലാത്തതിനെ. അപ്പൊ അതാ ഫസ്റ്റ് സെന്റൻസ് തന്നെ എടുത്താ മതിയല്ലോ ആൻസർ. അതന്നെ. ഓക്കെ. അപ്പൊ അതാണ് ഭഗവാനെ ആരാധിക്കുക, അല്ലെങ്കിൽ ഭഗവാൻ അല്ലാത്തതിനെ ആരാധിക്കുക. അതിലെല്ലാതും കഴിഞ്ഞു. ദേവന്മാരായി, മുക്തിയായി, ഭൗതിക ചിന്താഗതിയായി, സാത്വികഗുണായി, രജഗുണായി, തമോ ഗുണായി, അങ്ങനത്തെ ദേവതകളായി, ഭൗതികമായിട്ട് ചിന്താഗതിയായി, ഉന്നത ലോകങ്ങളായി, ബ്രഹ്മലോകം വരെയുള്ള ജനകലോകം, തപോലോകം, അതുപോലെ തന്നെ താഴത്തെ ലോകങ്ങളിൽ, ഇതൊക്കെ അതിൽ വന്നു. അതിൽ നിന്ന് വേറൊരു ഗുണം കിട്ടും. അത് പലതിനനുസരിച്ച് പല താഴത്ത് മുകളിലൊക്കെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും. ഇതിന്ന് ഒരു ഫലം തന്നെ കിട്ടുള്ളൂ. അതാണ് ഇതിൽ പറയുന്നത്. പ്രഭുജി, 21-ാം തീയതി എക്സാം എഴുതാൻ കഴിയാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാളെ അല്ലേ പറഞ്ഞത് നമ്മൾ എക്സാം? മറ്റന്നാൾ ബുധനാഴ്ച. പ്രഭുജി മറ്റന്നാ എക്സാം എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് അവർക്ക് എന്ത് ചെയ്യാൻ? അത് നമുക്ക് ഇങ്ങനെ ചെയ്യാം. വേറൊരു